ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലായ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 9 രാജവിദ്യ രാജഗുഹ്യ യോഗം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പോ ഇന്ന് അധ്യായം 9 നമ്മള് രാജവിദ്യ രാജഗുഹ്യ യോഗം, രാജവിദ്യയായിട്ടുള്ള രാജഗുഹ്യമായിട്ടുള്ള യോഗത്തെ കുറിച്ചാണ് ഇന്ന് 9ാമത്തെ അധ്യായം നമ്മള് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ് 9ാമത്തെ അധ്യായം. അതുകൊണ്ടാണ് അതിനെ സെന്ററിൽ കൊണ്ടുവച്ചിരിക്കുന്നത്. 18 അധ്യായത്തില് 9ാമത്തെ അധ്യായമാണത്. ഇത് പ്രധാനപ്പെട്ട അധ്യായമാണ്, ഏറ്റവും വിശേഷപ്പെട്ട അധ്യായമാണത്. അതിനു മുന്നേ നമുക്ക് 8ാമത്തെ അധ്യായത്തില് ഇന്നലെ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് ഒന്ന് നോക്കിയിട്ട് നമുക്ക് 9ലേക്ക് കടക്കാം. 8ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്തൊക്കെയാ കണ്ടത്? ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് അർജുനൻ വിശദീകരണങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു അല്ലെ. ബ്രഹ്മം എന്താണ്, ആത്മാവെന്താണ്, പിന്നെ അതിഭൂതം, അതിദൈവം, അതിയജ്ഞം, കാമികർമ്മം, കർമ്മം, ഇതൊക്കെ ദേവന്മാര് യജ്ഞം എന്ന് പറയുന്നത് എന്തൊക്കെയാണെന്നൊക്കെ അർജുനൻ ചോദിക്കുന്നുണ്ട്. ഭഗവാൻ അതിനൊക്കെ മറുപടി പറഞ്ഞു ഭഗവാൻ അർജുനന് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെന്താണ്, പിന്നെ അതിൽ വേറെ എന്തിനെ കുറിച്ച് പറഞ്ഞത്? ഭൗതിക ലോകത്തെ കുറിച്ചും ആത്മീയ ലോകത്തെ കുറിച്ചും ഒക്കെ ഭഗവാൻ പറയുന്നുണ്ട്. ഭൗതിക ലോകം ദുഃഖാലയമാണെന്ന് ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ. ഭഗവാൻ പറഞ്ഞു ഭൗതിക ലോകം എന്താണ്, ദുഃഖാലയമാണെന്ന് കണ്ടു. ഭഗവാന്റെ ലോകത്തെ കുറിച്ച് ഭഗവാൻ എന്താ പറഞ്ഞത്? വേദാന്തികള് എങ്ങനെയാണെന്ന് പറഞ്ഞു? അക്ഷയമാണെന്ന് വിശേഷിപ്പിക്കുന്നതാണ്, ചിന്താമണി ധാമമാണെന്ന് പറഞ്ഞു ഭഗവാന്റെ അല്ലെ. പരമമായ ധാമമാണ് ഭഗവാന്റെ ധാമം എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു തന്നു. അത്രയും വിശേഷപ്പെട്ടതാണ് ഭഗവാന്റെ ധാമം എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. പിന്നെ വേറെന്താ പറഞ്ഞത് അവിടെ? പിന്നെന്തിനെ കുറിച്ചാ പറഞ്ഞത്? ഗോപീചന്ദനം. ഗോപീചന്ദനത്തിനെ കുറിച്ച് പറഞ്ഞു അല്ലെ. ഗോപീചന്ദനം എന്ന് പറഞ്ഞ ദ്വാരകയിൽ ഒരു മണ്ണാന്ന് പറഞ്ഞു. ഗോപീചന്ദനത്തിന്റെ വിശേഷതകൾ നമ്മൾ കണ്ടു അല്ലെ. ഗംഗാ നദിയിൽ സ്നാനം ചെയ്യുന്നതിന്റെ ഫലം ലഭിക്കും. പിന്നെ 1000 അശ്വമേധയാഗം നടത്തുന്നതിന്റെ ഫലം. പിന്നെന്താണ്, യമരാജൻ അടുക്കാൻ സാധിക്കില്ല. ഗോപീചന്ദനം ധരിച്ചു കഴിഞ്ഞാൽ യമരാജൻ അടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ യമരാജൻ കൊണ്ടുപോയില്ലെങ്കിൽ പിന്നെ നമ്മൾ എവിടേക്കാ പോണത്? ഭഗവാന്റെ അടുത്തേക്കായിരിക്കും പോണത്. അപ്പൊ ഇതും നമ്മൾക്ക് മനസ്സിലായി. എന്തില് നമ്മൾ ഇന്നലെ കണ്ടു. ഇന്നിനി 9ാമത്തെ അധ്യായം രാജവിദ്യ രാജഗുഹ്യ യോഗം. രാജവിദ്യ രാജഗുഹ്യ യോഗം എന്തിനെ കുറിച്ച് പറഞ്ഞ? രാജവിദ്യയാണ്, രാജഗുഹ്യമാണെന്ന് പറയുന്നത് എന്താണ് ഇവിടെ? രാജവിദ്യ എന്ന് പറഞ്ഞാല് വിദ്യകളുടെ രാജാവ്. വിദ്യകളിൽ വെച്ചിട്ട് വിദ്യകളുടെ ഏറ്റവും പ്രധാനപ്പെട്ടത്, വിദ്യകളുടെ രാജാവാണ്. ദ മോസ്റ്റ് കോൺഫിഡൻഷ്യൽ നോളജ്. രാജവിദ്യ. രാജഗുഹ്യം എന്ന് പറഞ്ഞാലോ രഹസ്യം. ഗുഹ്യം എന്ന് വെച്ചാൽ രഹസ്യമായിട്ടുള്ളത്. രാജഗുഹ്യം എന്ന് വെച്ചാല് രഹസ്യങ്ങളുടെ ഏറ്റവും ടോപ്പ്, അതീവ രഹസ്യമായിട്ടുള്ളത്. രാജവിദ്യ എന്ന് വെച്ചാല് വിദ്യകളില് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള, വിദ്യകളുടെ രാജാവ്. ഇത് എന്തിനെ കുറിച്ചാ പറയുന്നത് ഇവിടെ? ഈ പറഞ്ഞത് രാജവിദ്യ രാജഗുഹ്യം എന്ന് പറയുന്നത് ഭക്തിയുത സേവനത്തെ കുറിച്ച്, ഭക്തിയെ കുറിച്ചാണ് എന്ന് പറയുന്നത്. ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയുത സേവനം എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഭക്തിയുത സേവനത്തെ കുറിച്ചാണ് ഈ അധ്യായത്തില് പറയുന്നത്. ഇതില് ശ്ലോകങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തി, പുതിയ പ്രധാനപ്പെട്ട അധ്യായതുകൊണ്ട് ശ്ലോകങ്ങളുടെ കൂടുതൽ പറഞ്ഞിട്ടുണ്ട്. ശ്ലോകങ്ങൾ മീൻസ് അതുകൊണ്ട് ശ്ലോകങ്ങളെക്കാളും കൂടുതൽ അതിന്റെ അർത്ഥം മാത്രമേ ഇതിൽ കൊടുത്തിട്ടുള്ളൂ. ശ്ലോകങ്ങൾ കുറവാ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ചിലത് വായിച്ചു പോകാം. ഫസ്റ്റത്തെ ശ്ലോകം വായിക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഇദം തൂ തേ ഗുഹ്യതമം പ്രവീക്ഷ്യാമ്യാനസൂയവേ ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാത മോക്ഷിസേ ശുഭാത്. ഭഗവാൻ പറഞ്ഞു
പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ക്ലേശങ്ങൾ നിന്ന് നിനക്ക് മുക്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അർജുനൻ ഒരിക്കലും ഭഗവാനോട് അസൂയ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഈ അതീവ രഹസ്യമായ ഈ വിജ്ഞാനവും നിന്നെ ഞാൻ ഗ്രഹിപ്പിക്കുന്നത്. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കും. അപ്പോ അർജുനന് ഓരോ ദിവസം ചൊല്ലുന്തോറും, ഇപ്പൊ നമ്മൾ 9ാമത്തെ അധ്യായത്തിൽ എത്തില്ലേ, ഓരോ ദിവസവും ഭഗവാനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുമ്പോ അർജുനൻ ഒരിക്കൽ പോലും ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയും തോറും ഭഗവാനോട് അസൂയെ, ഒരു വിദ്വേഷോ വിഷമോ ഒന്നും ആർക്ക് തോന്നുന്നില്ല, അർജുനന് തോന്നുന്നില്ല. തിരിച്ച് അർജുനന് ഭഗവാനോടുള്ള ഒരു ഭക്തി അത് കൂടിക്കൊണ്ട് വരികയാണ് ചെയ്യുന്നത്. ഇവിടെ അർജുനന് ഭഗവാനോടുള്ള ഒരു ഇഷ്ടം അല്ലെങ്കിൽ ഭക്തി എന്താണ് സംഭവിക്കുന്നത്? കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അല്ലാതെ ഒട്ടും ഭഗവാനോട് അർജുനൻ എന്ത് വരുന്നില്ല? അസൂയ വരുന്നില്ല. ഭഗവാനെ കുറിച്ച് കേൾക്കും തോറും, അപ്പൊ പറഞ്ഞല്ലേ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എല്ലാ പ്രപഞ്ചത്തിനും നിയന്ത്രിക്കുന്നത്. എല്ലാതും ഭഗവാനാണ് നിയന്ത്രിക്കുന്നത്. എല്ലാവരുടെ നിയന്താവാണ് ഭഗവാൻ. അങ്ങനെ കുറെ കാര്യങ്ങൾ ഭഗവാൻ ഇപ്പൊ പറഞ്ഞു. പക്ഷെ ഇതൊന്നും കേട്ടിട്ടും അർജുനന് എന്ത് തോന്നുന്നില്ല? ഭഗവാനോട് ഒരിക്കലും അസൂയ തോന്നുന്നില്ല. നേരെ മറിച്ച് ഭഗവാനോടുള്ള ഒരു എന്താ പറയാ, ഭക്തി അല്ലെങ്കിൽ ഭഗവാനോടുള്ള ഒരു ആഗ്രഹം, ഇഷ്ടം, അത് വർദ്ധിച്ചു കൊണ്ടുവരാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പറയാണ്, ഇപ്പൊ നിനക്ക് ഇത്രയും പറഞ്ഞു തന്നതിനേക്കാളും രഹസ്യമായിട്ടുള്ള ജ്ഞാനവും വിജ്ഞാനവും ഇനിയും ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്നാണ് അർജുനനോട് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇത്രയും നിനക്ക് പറഞ്ഞു തന്നതിനേക്കാളും ഇത്തിരി കൂടി രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അത് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഈ ഭൗതിക ജീവിതത്തില് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. അപ്പൊ അതിൽ നിന്നൊക്കെ നിനക്ക് മുക്തി നേടാനായിട്ട് സാധിക്കുമെന്ന് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. രാജവിദ്യ രാജഗുഹ്യം പവിത്രാമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. എന്താ പറയണത്? ഈ ജ്ഞാനം രാജവിദ്യയാണ്. അപ്പൊ ഈ ഒരു ജ്ഞാനം എങ്ങനെയാണ്? രാജവിദ്യയാണിത്. പിന്നെ രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രവുമായതാണിത്. അപ്പൊ ഈ ജ്ഞാനം എന്ന് പറയുന്നത് രാജവിദ്യയായിട്ടുള്ള ജ്ഞാനമാണ് നിനക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. മാത്രമല്ല രഹസ്യങ്ങളിൽ വെച്ചിട്ട് അതീവ രഹസ്യമായ ജ്ഞാനവുമാണ്, ഏറ്റവും പവിത്രമായിട്ടുള്ളതാണ് നിനക്ക് ഞാനിപ്പോ പറഞ്ഞു തരാൻ പോകുന്നത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. അപ്പോ നേരിട്ട് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഈ ജ്ഞാനം കൊണ്ട് നിനക്ക് സാധിക്കും. അത് ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. ശാശ്വതമായ സന്തോഷം നമുക്ക് കിട്ടുന്നതാണ് ഇതിൽ നിന്ന്. അപ്പൊ അതുകൊണ്ട് ആ രാജവിദ്യയായിട്ടുള്ള അതീവ രഹസ്യമായിട്ടുള്ള ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കുന്ന ആ ഒരു ജ്ഞാനത്തെ കുറിച്ചാണ് നിനക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. പ്രത്യക്ഷാവഗമം ധർമ്മം, പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന ആ ഒരു ജ്ഞാനത്തെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞത്. അത് എന്തിനെ കുറിച്ചാണ്? ഭക്തിയുത സേവനത്തെ കുറിച്ച്. നമ്മൾ പറഞ്ഞു ഭഗവാനെ നേരിട്ട് എൻട്രി ആണെന്ന് പറഞ്ഞു ഭക്തിയുടെ സേവനത്തിലൂടെ. അപ്പൊ അതിനെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാനായിട്ട് പോകുന്നത്. ശ്ലോകം വായിക്കുന്നില്ല, ചില ശ്ലോകങ്ങൾ പ്രധാനപ്പെട്ടത് വായിച്ചു പോകാം. ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ പറയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു എന്തിനെ കുറിച്ചാ പറയുന്നത്? ഭക്തിയുത സേവനത്തെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ആ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഈ ഭൗതിക ലോകത്തിലെ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് അവര് വീണ്ടും എത്തുന്നു. അപ്പൊ വിശ്വാസികളിൽ മാത്രമേ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ഭഗവാനെ പ്രാപിക്കാനും സാധിക്കുള്ളൂ. അവിശ്വാസികൾക്ക് ഒരിക്കലും ഭഗവാനെ വിശ്വസിക്കാത്തത് കൊണ്ട് തന്നെ അവർക്കൊരിക്കലും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല. അവരെവിടെ തന്നെ ഇരിക്കും? ഈ ഭൗതിക ലോകത്തിൽ തന്നെ ഇരിക്കും അവര്. കാരണം ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്ത, കാരണം ആ വിശ്വാസം എന്നതുകൊണ്ട് എന്താ അർത്ഥാക്കണം നമ്മള്? വിശ്വാസം എന്ന് പറഞ്ഞാല് ഭഗവാനെ സേവിക്കുന്നത് കൊണ്ട് നമുക്ക് പരിപൂർണത നേടാൻ സാധിക്കും എന്നുള്ളൊരു ഉറച്ച ബോധം അത് നമുക്ക് ഉണ്ടാവണം. വിശ്വാസം എന്ന് പറഞ്ഞാല് നമുക്കറിയണം നമ്മൾ ഭഗവാനെ എന്താ പറയാ, സേവിക്കുക. ഭഗവാനെ സേവിക്കുന്നത് കൊണ്ട് നമുക്ക് പരിപൂർണത നേടാൻ സാധിക്കും. നമുക്ക് ജീവിതത്തിൽ നമ്മൾ ഈ ഭൗതികമായ ലോകത്ത് നിന്ന് നമുക്ക് സാക്ഷാത്കാരം നേടാൻ സാധിക്കുമെന്നുള്ള ഒരു
ബോധം നമുക്കില്ലെങ്കിൽ, ആ ഉറച്ച ബോധം നമുക്ക് ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തില്ല? വിശ്വാസമില്ല. ആ വിശ്വാസം നമുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? ഈ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ ആ വിശ്വാസത്തെ വളർത്തിയെടുക്കാനാണ് നമ്മൾ എന്തുകൊണ്ട് ചെയ്യുന്നത്? ഈ കൃഷ്ണാവബോധം കൊണ്ട് ചെയ്യുന്നത്. നമ്മൾ ആ വിശ്വാസത്തെ വളർത്തിയെടുക്കണം. നമ്മൾ ചിലപ്പോൾ അത് ഉണ്ടാവണമെന്നില്ല, പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? അത് വളർത്തിയെടുക്കണം. പക്ഷെ അതിൽ വിശ്വാസം ഇല്ലെങ്കിൽ, ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെന്ത് ചെയ്യാൻ സാധിക്കില്ല? അവർക്ക് ഭഗവാനെ പ്രാപിക്കാനേ സാധിക്കില്ല. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. എന്താ പറയുന്നത് ഇവിടെ? ഉത്തരം തന്നെ ഉള്ളല്ലോ ഓരോന്നിലും. അപ്പൊ അവ്യക്തമായ രൂപത്തില് ഭഗവാൻ പറയാണ്, ഭഗവാൻ അവ്യക്തമായ രൂപത്തില് മയാ തതമിതം സർവം ജഗത് അവ്യക്ത മൂർത്തിന മത്സാനി സർവഭൂതാനി ന ചാഹം തേഷു അസ്ഥിത. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചു നിൽക്കാണ്. ഭഗവാൻ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഭഗവാന് നമ്മളെ കണ്ണുകൊണ്ട് ഭഗവാനെ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചു നിൽക്കാണ്. എല്ലാ സർവഭൂതങ്ങളും ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞു, അഥ ശ്രീകൃഷ്ണ നാമാതി ന ഭാവേത് ഗ്രാഹ്യം ഇന്ദ്രിയഹി സേവോന്മുഖേഹി ജിഹ്വാതൗ സ്വയമേവാ സ്ഫുരത്യതഃ. അതായത് നമ്മുടെ ഈ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഭഗവാനെ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ ഇതൊന്നും നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. എന്ത് വേണം? നമ്മള് ഭക്തിയുടെ സേവനത്തിലൂടെ നമ്മൾക്ക് എന്ത് വേണം? നമ്മുടെ ഇന്ദ്രിയങ്ങള് പരിശുദ്ധമായ മാത്രമേ നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുള്ളൂ. അതുവരെ നമുക്ക് ഭഗവാനെ, നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത്, അവ്യക്തമായ രൂപത്തിൽ ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവനും വ്യാപിച്ച് നിൽക്കുന്നു. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. എന്റെ യോഗ പ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. അപ്പൊ സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. എന്റെ യോഗ പ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല, ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനമാണ് ആര്? ഭഗവാൻ പറയാണ്. അപ്പൊ സൃഷ്ടിജാലങ്ങളൊന്നും ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നില്ല. പക്ഷെ എന്താണ്? എല്ലാ ഭൂതങ്ങളുടെയും പരിപാലകനാണ് ഭഗവാൻ. നമുക്ക് പറഞ്ഞു, എന്താണ്? സൃഷ്ടി, സ്ഥിതി, സംഹാരം എല്ലാത്തിന്റെ നിയന്ത്രണം ആരുടെ കയ്യിലാണ്? ഭഗവാന്റെ കയ്യിൽ തന്നെയാണ്. സൃഷ്ടി നടത്തുന്നത് ഭഗവാൻ തന്നെയാണ്, സംഹരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്, പാലിക്കുന്നതും ആര് തന്നെയാണ്? പരിപാലിക്കുന്നവനും ഭഗവാൻ തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും ഭഗവാൻ എന്തല്ല? ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല. പക്ഷെ ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം ആരാണ്? ഭഗവാനാണെന്ന് പറയാണ്. അപ്പോ എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം ഭഗവാനിൽ നിന്ന് തന്നെയാണെന്ന് ഭഗവാനോട് പറയാണ്. ആകാശത്തിൽ സ്ഥിതി ചെയ്തത് കൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ്വ സൃഷ്ടികളും എല്ലാ കാലത്തും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. അപ്പൊ ആകാശത്തില് സ്ഥിതി ചെയ്യുന്ന കാറ്റ് അതെങ്ങനെയാണ് നമുക്ക് പറഞ്ഞുതരാണ്. ആകാശത്തിൽ സ്ഥിതി ചെയ്യുന്ന കാറ്റ് അതെങ്ങനെയാണ്? അവിടെ തന്നെയാണ് നിലനിൽക്കുന്നത് ആ കാറ്റ്. നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? വസ്തുക്കളുടെ ചലനം കൊണ്ടാണ് ആ കാറ്റിന്റെ ഒരു സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ആ കാറ്റ് അവിടെ തന്നെയാണെങ്കിലും എന്താണ്? അതിന്റെ സ്വാധീനം മറ്റുള്ള സ്ഥലത്തേക്കും കൂടി കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഭഗവാൻ എവിടെയാണ്? ഭഗവാൻ ഒരു സ്ഥലത്ത്, ഭഗവാനിലാണ് എല്ലാം വിശ്രമിക്കുന്നത്. എക്കാലത്തും എല്ലാ സൃഷ്ടികളും ഭഗവാനിൽ വിശ്രമിക്കുകയാണ് അല്ലെ. അപ്പൊ അവിടെ തന്നെയാണ് എല്ലാം നിലനിൽക്കുന്നത്. പക്ഷെ എന്താണ്? അതിന്റെ ആ ഒരു സാന്നിധ്യം നമുക്ക് പല രീതിയിലും അനുഭവപ്പെടാണ് ചെയ്യുന്നത്. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. ഈ പറയാണ്, ഈ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം ഭഗവാന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം ആരുടെ അധീനതയിലാണ്? ഭഗവാന്റെ തന്നെ അധീനതയിലാണ് പ്രപഞ്ച പ്രവർത്തനം നടക്കുന്നത്. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് എന്ത് സംഭവിക്കുകയാണ്? അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുന്നു, പിന്നീട് അത് തിരോഭവിക്കുകയും ചെയ്യുന്നു. നമ്മള് ഏത് അധ്യായത്തിലാ പഠിച്ചത്? ഏഴാമത്തെ അധ്യായത്തിൽ അല്ലെ. ഭഗവാന്റെ വിഷ്ണുമൂർത്തികളെ കുറിച്ച് കണ്ടിരുന്നു. കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. ഭഗവാന്റെ പ്രപഞ്ചം സൃഷ്ടി നടത്തുന്നത് ആരാണ്? കാരണോദകശായ വിഷ്ണുവാണ് പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത്. ആ സൃഷ്ടി നടത്തിയതിനു ശേഷം അതിനെ ഒരു എന്താ പറയാ, അതിൽ ഉൾപ്പൂകി ആ പ്രപഞ്ചത്തില് പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് വരുന്നത്?
കാരണം ഗർഭോദകശായി വിഷ്ണുവിലൂടെയാണ് വരുന്നത് എന്ന് നമ്മൾ കണ്ടിരുന്നു അല്ലെ. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ എന്താണ്, ഓരോ പ്രവേശിച്ച് ഭഗവാൻ ഓരോ പ്രപഞ്ചം സൃഷ്ടിച്ച് പിന്നെ ക്ഷീരോദകശായി വിഷ്ണു നമ്മൾ പറഞ്ഞു സ്വയം ആവിർഭവിച്ച് എല്ലാവരിലും എന്താണ് പരമാത്മാ രൂപത്തില് എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലും വാഴുന്നുണ്ടെന്ന് കണ്ടു. അപ്പൊ ഇതെല്ലാ പ്രവർത്തനങ്ങളും ആരുടെ അധീനതയിൽ തന്നെയാണ് നടക്കുന്നത്? ഭഗവാന്റെ അധീനതയിൽ തന്നെയാണ് ഇതൊക്കെ നടക്കുന്നത്. എന്നിട്ട് എന്താ പറയണത്? ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. ഈ ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെയാണ് ഞാൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പോ ഇവിടെ പറയാണ് ഇതൊക്കെ ചെയ്യുന്നത് ഭഗവാനാണെങ്കിലും ഭഗവാൻ ഇതൊന്നായിട്ട് യാതൊരു ബന്ധമില്ലാത്ത പോലെയാണ്. ഭഗവാൻ ഉദാസീനനെ പോലെയാണെന്നാണ് ഇവിടെ പറയുന്നത്. കാരണം ഭഗവാൻ ഒന്നും ചെയ്യാതിരിക്കുന്നതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. പക്ഷെ എന്താണ്, എല്ലാ പ്രവർത്തനങ്ങളും എല്ലാതും നിയന്ത്രിക്കുന്നത് ആര് തന്നെ? ഭഗവാൻ തന്നെയാണ്. പക്ഷെ ഭഗവാന് ഇതില് നിരന്തരം ഭഗവാൻ പ്രവർത്തിച്ചിരിക്കുന്നുണ്ടെങ്കിലും നമുക്ക് തോന്നുന്നത് എന്താണ്, ഭഗവാൻ ഇതൊന്നായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് തോന്നും. ഒരു ഉദാസീനനെ പോലെയാണ്. അതിനൊരു ഉദാഹരണം ശ്രീല പ്രഭുപാദർ പറയുന്നത് എന്താണ് പറയാ, ഒരു ജഡ്ജി ഒരു തൂക്കിക്കൊല്ലാനായിട്ട് ഒരാളെ വധശിക്ഷയ്ക്ക് വിധിക്കുകയാണെന്ന് വിചാരിക്കും. ഒരു ശിക്ഷയ്ക്ക് വിധിച്ചു കഴിഞ്ഞാൽ ആ ജഡ്ജി അവിടെ എങ്ങനെയാണ്, നിയമമാണ് അവിടെ നടപ്പാക്കുന്നത് അല്ലെ. ആ ജഡ്ജിക്ക് അതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല, പക്ഷെ അവിടെ നിയമം നടപ്പാക്കാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ കാര്യം. ഭഗവാൻ ഓരോ രീതിയിൽ പ്രവർത്തിക്കും എന്നല്ല, ഭഗവാൻ ഇതിനൊന്നും യാതൊരു ബന്ധമില്ല. ആ നിയമം ഇതൊന്നും ആരെ ബാധിക്കുന്നതല്ല, ആ ജഡ്ജിയെ ബാധിക്കുന്നല്ല. അതേപോലെ തന്നെയാണ് ഭഗവാൻ ഇതെല്ലാം നടപ്പാക്കുന്നു എന്നല്ല, ഭഗവാൻ ഇതൊന്നും ബാധിക്കുന്നില്ല. ഭഗവാൻ എങ്ങനെയാണ്, ഉദാസീനനെ പോലെയാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതുകൊണ്ടുണ്ടാവണ ലാഭോ നഷ്ടോ ഇതൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. മയാധ്യക്ഷേണ പ്രകൃതി സൂയ തേസാചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അല്ലയോ കുന്തി പുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശം അനുസരിച്ച് ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. അപ്പോ ഭൗതിക പ്രകൃതി ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്? ഈ ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതി ഈ ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നത് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച്, ആ നിയമം അനുസരിച്ച് എന്ത് ചെയ്യാണ്? ഈ പ്രപഞ്ചം സൃഷ്ടിക്കുന്നു, അത് സംഹരിക്കുന്നു. ഇതൊക്കെ നടക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഭൗതിക പ്രകൃതി ഇതൊക്കെ ചെയ്യുന്നത്. കാരണം ഭഗവാന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നാണ് എന്ത്? ഭൗതിക പ്രകൃതി. നമ്മൾ ഇന്നലെ കണ്ടു ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയും അധമശക്തിയും. അധമശക്തിയാണ് ഭൗതിക പ്രകൃതി, ഉത്കൃഷ്ട ശക്തിയാണ് ജീവഗണങ്ങള്. ആ അധമശക്തിയായ ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ്. ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് എല്ലാ ചരാചരങ്ങളെയും സൃഷ്ടിക്കുന്നത് ആരാണ്? ഭൗതിക പ്രകൃതിയാണ്. അതിനുശേഷം സംഹാരം എല്ലാം നടക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഇതൊക്കെ നടക്കുന്നതെന്ന് ഇവിടെ പറയാണ്. അവ്യജാനന്തി മാ മൂഢ മാനുഷീം തനുമാശ്രിതം പരമം ഭാവമജാനന്തോ മമ ഭൂത മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ എന്താ പറഞ്ഞ? മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ കുറിച്ച് ആർക്കും അറിയാനായിട്ട് സാധിക്കില്ല. മനുഷ്യരൂപത്തിൽ ഭഗവാൻ വന്നു കഴിഞ്ഞാൽ ഭഗവാനെ മനസ്സിലാക്കാൻ ആർക്ക് സാധിക്കില്ല? നമുക്ക് സാധിക്കില്ല. കാരണം എന്തുകൊണ്ടാണ്? ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. നമ്മുടെ ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ ഗ്രഹിക്കാൻ സാധിക്കില്ല. ഇപ്പൊ തന്നെ നമ്മൾ പറഞ്ഞു, അതാ ശ്രീകൃഷ്ണ നാമാതി ന ഭാവേഗ്രാഹ്യം ഇന്ദ്രിയഹി അല്ലെ. നമ്മളെ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, അത് മാലിന്യം നിറഞ്ഞതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അതിന് നമുക്ക് എന്ത് വേണം? അപ്പൊ അർജുനന് ഭഗവാൻ ദിവ്യചക്ഷുസ് കൊടുക്കുമ്പോഴാണ് ഭഗവാന്റെ വിശ്വരൂപം അർജുനന് കാണാൻ സാധിക്കുന്നത്. അപ്പൊ സഞ്ജയന് ദിവ്യചക്ഷുസ് കിട്ടിയത് കൊണ്ടാണ് സഞ്ജയൻ എന്ത് കാണാൻ സാധിക്കുന്നത്? ഈ യുദ്ധരംഗം, കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ യുദ്ധരംഗം കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഭഗവാന്റെ അതീന്ദ്രിയമായ ഒരു സ്വഭാവം ഗ്രഹിക്കാനായിട്ട് നമ്മളെ എന്താ പറയാ, നമ്മുടെ ഈ നേത്രങ്ങൾ കൊണ്ടോ നമുക്ക് സാധിക്കില്ല. അപ്പൊ മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാര് നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ ഭഗവാനെ കുറിച്ച് ഒരു അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിയാനായിട്ട് സാധിക്കില്ല. കാരണം ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തവർക്ക് ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാകില്ല. ഭഗവാനിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. ആ ഭഗവാനെ ആനന്ദമയനായിട്ടുള്ള സച്ചിദാനന്ദനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ എന്ത് വേണം?
ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ കുറിച്ച് ഗ്രഹിക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. ഹരേ കൃഷ്ണ, എന്തെങ്കിലും പറഞ്ഞോ? സ്പീഡ് കൂടുന്നുണ്ടോ? ഇല്ല, കുഴപ്പമില്ല. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. മോഘാശ മോഘ കർമാണോ മോഹജ്ഞാന വിചേതസഃ രാക്ഷസീം ആസുരീം ചൈവ പ്രകൃതി മോഹിനീം ശ്രിതഃ. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. ഇതെന്താ പറഞ്ഞത്? ഇങ്ങനെ മോഹിതരായവര് ആസുരങ്ങളും നിരീശ്വരവാദങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകള്, ഫലോദിഷ്ട കർമ്മങ്ങള്, ജ്ഞാനാർജനം, ഇതൊക്കെ അവരുടെ പാഴായി പോകും. അപ്പൊ ഭഗവാനിൽ വിശ്വാസമില്ലാത്തവരെ കുറിച്ചാണ് പറയുന്നത്. ആ മൂഢന്മാര് അവരെന്താണ്? അവര് ആസുരങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ നിരീശ്വരവാദപരമായിട്ടുള്ള ആശയങ്ങൾ കൊണ്ട് അവരെന്താണ്? അതിലേക്കായിരിക്കും അവർ ആകൃഷ്ടരായി മാറുന്നത്. അപ്പൊ അങ്ങനെയുള്ളവര് എന്താണ്? മുക്തിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫലോദിഷ്ട കർമ്മങ്ങള് അല്ലെങ്കിൽ ജ്ഞാനം നേടാൻ ശ്രമിച്ചിട്ടുണ്ടാവും അവര്. അപ്പൊ ഇതൊക്കെ അവർക്ക് എന്തിനു വേണ്ടിയിട്ടാണ്? പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതൊക്കെ അവർക്ക് പാഴായി പോകാണ് ചെയ്യുന്നത്. ഇതൊന്നും അവർക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. കാരണം ഭഗവാനെ കുറിച്ച്, ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തവർക്ക്, മൂഢന്മാർക്ക് ഇതൊന്നും അനുഭവിക്കാനായിട്ട് സാധിക്കില്ല. എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണെന്ന് ഇവിടെ ഭഗവാൻ പറയാണ്. മഹാത്മനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിതാഃ ഭജന്താനന്യ മനസ്സോ ജ്ഞാതോ ഭൂതാദിമവ്യയം. എന്താ പറയുന്നേ? അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പോ ഭഗവാൻ പറയാണ് ഇവിടെ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കള് ദൈവീക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. അപ്പോ ഭഗവാൻ ഇവിടെ നമ്മളോട് കഴിഞ്ഞ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? നിരീശ്വരവാദികൾക്ക്, ആസുരവാദികൾക്ക് എന്താണ്? ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അവർക്ക് അതുകൊണ്ട് തന്നെ അവരെന്താണ്? അവര് പുണ്യം നേടാൻ വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങളുടെ ഫലം അവർക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞു. എന്താണ് കാരണം വരുന്നത്? അവര് ആരാണ് സംരക്ഷിക്കുന്നത്? ഭഗവാന്റെ ബാഹിക ശക്തി, ബഹിരംഗ ശക്തിയായിട്ടുള്ള ദുർഗാദേവിയിലാണ് അവര് സംരക്ഷിക്കുന്നത്. പക്ഷെ വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കള്, പക്ഷെ മഹാത്മാക്കള് ഭഗവാന്റെ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. ഭഗവാന്റെ ദൈവിക പ്രകൃതി എന്ന് പറയുന്നത് അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയാണ് ആരെ സംരക്ഷിക്കുന്നത്? വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കളെ. ഭഗവാന്റെ എന്താണ്? യോഗമായ അതല്ലെങ്കിൽ അന്തരംഗ ശക്തി, അതല്ലെങ്കിൽ എന്താണ്? ദൈവിക പ്രകൃതി. ദൈവിക പ്രകൃതിയാണ് ആരെ സംരക്ഷിക്കുന്നത്? വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കള്, അതായത് മഹാത്മാക്കളെ സംരക്ഷിക്കുന്നത് ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഭഗവാൻ എന്നറിഞ്ഞുകൊണ്ട് അവരെന്ത് ചെയ്യും? എപ്പോഴും ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുന്ന അവര്, ഈ മഹാത്മാക്കള് എന്താണ്? അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാം. ഭഗവാനെ കുറിച്ച് തത്വത്തില് മനസ്സിലാക്കിയവരാണ് അവർ. എന്താണ് പറയാ? സാധിഭൂതാദി ദൈവം. പിന്നെന്താ പറഞ്ഞത്? നമ്മൾ വേറെയും കൂടി പറഞ്ഞല്ലോ അതിന്. തത്വത്തില് ഭഗവാനെ മനസ്സിലാക്കുന്ന ശ്ലോകം വേറെ പറഞ്ഞത് ഏതാണ്? ഒന്ന് ഏത് പറഞ്ഞു? എല്ലാത്തിന്റെയും നാഥനാണ് ഭഗവാൻ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ശ്ലോകം പറഞ്ഞില്ലേ നമ്മള്? ഏതാണത്? ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. ലാസ്റ്റ് ശ്ലോകം ഏതോ അധ്യായത്തിൽ കണ്ടല്ലോ. എനിക്ക് ഓർമ്മ വരുന്നില്ല. നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടോ? മാതാജി പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. ഹരേ കൃഷ്ണ. ഇല്ല, അല്ല, ആരെങ്കിലും അറിയുന്നവരുണ്ടോന്ന് ചോദിച്ചത്. പെട്ടെന്ന് മനസ്സിൽ വന്നിട്ട് അത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ അത് സംശയം. സാധിഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചെയ്യവിതുകു പ്രയാണകാലേ പിച്ചമാം തേതുർവിധ യുക്തചേതസഃ. ഭഗവാന് സർവയജ്ഞങ്ങളുടെയും ദേവന്മാരുടെയും ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ഭഗവാനാണ് ഞാനെന്നറിയുന്നവൻ, അല്ലെ? മരണസമയത്ത് പോലും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്ന് നമ്മള്
പറഞ്ഞു. അപ്പൊ അങ്ങനെ ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കുക. ശരിയായ രീതിയിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നവർക്ക് ഭക്തിപൂർവം എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാന്റെ സേവനത്തില് മുഴുകാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളവർക്കാണ് ഭഗവാനെ അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോ അതാണ് പറഞ്ഞ അത് അങ്ങനെയുള്ളവർ എങ്ങനെയാണ്? ദൈവിക പ്രകൃതിയാൽ ആയവരാണ്. അതായത് ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ സംരക്ഷണത്തിൽ ഉള്ളവരാണ് ആര്? ഈ പറഞ്ഞ വ്യാമോഹം ബാധിക്കാത്തവര്, വിശിഷ്ട ആത്മാക്കള്, മഹാത്മാക്കള്. സതതം കീർത്തയന്തോ മാം യഥന്തശ്ചാദൃഢാവൃതഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടെ ആരാധിക്കുന്നു. അപ്പൊ ഈ മഹാത്മാക്കള് ഭഗവാനെ എങ്ങനെയാണ് നിരന്തരം ആരാധിക്കുന്നത്? എപ്പോഴും ഭഗവാന്റെ കീർത്തികൾ ആലപിച്ചുകൊണ്ടിരിക്കും. നമ്മളൊരാൾ കീർത്തിച്ചുകൊണ്ടിരുന്ന നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലെ? നമ്മൾ എപ്പോഴും ഒരാൾ പുകഴ്ത്തിയിരുത്തോണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾക്ക് എന്താണ്? ഭയങ്കര സന്തോഷമായിരിക്കും. അതേപോലെ തന്നെയാണ് ഭഗവാനും. ഭഗവാന്റെ കീർത്തികൾ എപ്പോഴും ആലപിച്ചുകൊണ്ടും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടും മഹാത്മാക്കൾ എന്ത് ചെയ്യാണ്? നിരന്തരം ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലായ്പ്പോഴും അപ്പൊ എന്താ ഇവിടെ ചെയ്യണം എന്ന് പറഞ്ഞത്? സതതം കീർത്തയന്തോ മാം എന്ന് പറഞ്ഞ എപ്പോഴും ഭഗവാനെ കീർത്തിച്ചു കൊണ്ടിരിക്കണം. പിന്നെ നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ട് ഭഗവാന്റെ മുന്നിൽ പ്രണമിക്കുക. ഇങ്ങനെ ചെയ്യുന്നവര് മഹാത്മാക്കള് ഭക്തിയോടെ ഭഗവാനെ നിരന്തരം ആരാധിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹഃ വേദ്യം പവിത്രം ഓംകാരം ഋക്സാമയജുരേവച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെയാണ്. അപ്പൊ ഈ ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അറിയേണ്ടതും എന്നെ കുറിച്ച് പവിത്രമാകുന്നതും ഞാൻ തന്നെ. പ്രണവവും വേദങ്ങളും എല്ലാം ആര് തന്നെയാണ്? എല്ലാതും ഭഗവാൻ തന്നെയാണ്. കാരണം എല്ലാതും നമ്മൾ എന്തിലേക്കാണ് ചൂണ്ടിക്കാണിക്കുന്നത്? ഭഗവാനിലേക്കാണ് ചൂണ്ടുന്നത്. എല്ലാ വേദങ്ങളും എല്ലാ പുരാണങ്ങളും എല്ലാതും ആരെ കുറിച്ചാണ് പറയുന്നത്? ഭഗവാനെ പറയുന്നത്. 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്, 4 ആശ്രമങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത് എല്ലാം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ്. എല്ലാത്തിന്റെയും അൾട്ടിമേറ്റ് ലക്ഷ്യം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അറിയേണ്ടത് ഭഗവാനെ കുറിച്ചാണ്. പവിത്രമാകേണ്ടത് പവിത്രമാകുന്നതും ഭഗവാനാണ്. പിന്നെ ലോകത്തിന്റെ അച്ഛനും അമ്മയും രക്ഷകനും പിതാമഹനും എല്ലാം ആര് തന്നെ? ഭഗവാൻ തന്നെ. പിന്നെ വേദങ്ങള് പ്രണവം എല്ലാതും ആര് തന്നെയാണെന്ന് പറയാണ്? ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നു. എല്ലാ വേദങ്ങളും ഭഗവാൻ പറയുന്നുണ്ട്. 15-ാമത്തെ അധ്യായത്തില് വേദങ്ങളിലൂടെ അറിയുന്നത് ആരെ കുറിച്ചാണ്? എന്നെ തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാൻ തന്നെ. എല്ലാവരുടെ ലക്ഷ്യം ആര് തന്നെ? ഭഗവാനാണ്. ഭരണകർത്താവ്, നമ്മൾ ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ഭരണം നിർവഹിക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. പ്രഭു ഭഗവാനാണ്. എല്ലാത്തിനും സാക്ഷിമാര് തന്നെയാണ് ഭഗവാനാണ്. നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തിൽ ആരിയ്ക്കുന്നുണ്ട്? ഭഗവാൻ പരമാത്മ രൂപത്തിലിരിക്കുന്നുണ്ട്. ജീവാത്മാവ് ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും സാക്ഷിയായിട്ടിരുന്ന് കാണുന്നത് ആരാണ്? പരമാത്മാവായ ഭഗവാനാണ്. അപ്പോ എല്ലാവരുടെ ഉള്ളിലും ഭഗവാനാണ് ഇരിക്കുന്നത്. എല്ലാവരുടെ വാസസ്ഥാനവും ഭഗവാൻ തന്നെ. ആശ്രയവും ഭഗവാനാണ്. ഉറ്റമിത്രവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെ അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. അപ്പൊ എല്ലാതും ആരിൽ തന്നെയാണ് വരുന്നത്? ഭഗവാനിൽ തന്നെയാണ് വരുന്നത്. നമ്മള് ഭഗവാൻ ഇല്ലാതെ നമുക്കൊരു അസ്തിത്വം ഇല്ല. എല്ലാത്തിന്റെ അടിസ്ഥാനം ഭഗവാൻ തന്നെയാണ്. അല്ലയോ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു. അപ്പൊ ഊർജം പ്രദാനം ചെയ്യുന്നതും ഞാൻ തന്നെയാണ്. മഴ പെയ്യ്ക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. അപ്പോ എന്താണ് പറഞ്ഞത്? മഴ പെയ്യ്ക്കുന്നത് ഞാൻ തന്നെയാണ്, മഴ നിർത്തുന്നതും ഞാൻ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ മൃത്യുവായിട്ട് വരുന്നതും പിന്നെ അമൃതമായിട്ടുള്ളതും മരണമില്ലാത്തൊരവസ്ഥയ്ക്കും കാരണം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ആത്മാവും ജഡവസ്തുവും ആരിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഭഗവാനിൽ തന്നെയാണ്. അപ്പോ നമുക്ക് ചൂടും വെളിച്ചവും പ്രദാനം ചെയ്യുന്നത്, സൂര്യനിലൂടെ ചെയ്യുന്നത് ഭഗവാൻ തന്നെയാണ്. ഊർജം പ്രദാനം ചെയ്യുന്നത്. വേനൽക്കാലത്ത് മഴ പെയ്യിക്കാതിരിക്കുന്നതും മഴക്കാലത്ത് മഴ പെയ്യിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. എല്ലാതും ആരുടെ നിയന്ത്രണത്തിൽ തന്നെയാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിൽ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്.
സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു. അപ്പൊ ഈ സ്വർഗീയ സുഖങ്ങളൊക്കെ കാക്ഷിച്ചിട്ട് വേദപഠനം നടത്തുക, സോമപാനം ചെയ്യുക, ഇതൊക്കെ ചെയ്യുന്നത് മറ്റൊരു വിധത്തിൽ ആരെ തന്നെയാണ് ഭജിക്കുന്നത്? ഭഗവാനെ തന്നെയാണ് ഭജിക്കുന്നത് എന്നാ പറയുന്നത്. അപ്പൊ എല്ലാത്തിന്റെ ലക്ഷ്യം എന്താണ്? എന്തിനാണ് എല്ലാം ചെയ്യുന്നത്? സ്വർഗീയ സുഖങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് അല്ലെ, സ്വർഗീയ സുഖങ്ങൾ കിട്ടുക, അതായത് പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യഫലമായിട്ടുള്ള ഇന്ദ്രന്റെ സ്വർഗത്തിൽ വസിച്ച് അവർ ദിവ്യ സുഖങ്ങൾ അനുഭവിക്കുന്നു. അപ്പൊ നമ്മൾ ഇങ്ങനെയൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ഉണ്ടാവും? സ്വർഗീയ സുഖങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. ആ സ്വർഗീയ സുഖം നമുക്ക് ഭൂമിയിൽ അനുഭവിക്കാൻ സാധിക്കുമോ? ഇല്ല. അതിന് നമ്മൾ എവിടെ പോകണം? സ്വർഗലോകത്തിൽ പോകണം അല്ലെ? അപ്പൊ ആ സ്വർഗലോകം എന്ന് പറയുന്നത് എവിടെയാണ്? ഭൂമിയുടെ മുകളിൽ അല്ലെ? ഇന്ദ്രന്റെ ലോകാണ് പറഞ്ഞു സ്വർഗലോകം എന്ന് പറയുന്നത്. ആ സ്വർഗലോകത്തിൽ പോകുമ്പോഴാണ് നമുക്ക് എന്തനുഭവിക്കാൻ സാധിക്കുന്നത്? സ്വർഗീയ സുഖങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ആ സുഖം നൽകുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് പറയാണ്. ഇതാണ്, ഒരു മിനിറ്റ് ജസ്റ്റ് ഒന്ന് പറയട്ടെ. ഇതാണ് നമ്മളെ ഗോലോക ചാർട്ടാണ് പറയുന്നത്. ഇതില് ഏറ്റവും മുകളിൽ കാണുന്നത് ഈ 3 കാണുന്നുണ്ടല്ലോ. ഒന്ന് പിങ്ക് കളർ, ഒരു താമരയുടെ ദളം പോലെ കാണുന്നുണ്ട്. അതിന്റെ സെന്ററിൽ ഒരു നടുക്കത്തെ കാണുന്നത് ബ്ലൂ കളറിൽ കുറെ യെല്ലോ കുറെ ചെറിയ കാണുന്നില്ലേ? അത് ഭഗവാന്റെ നാരായണ രൂപങ്ങളാണ്, വിഷ്ണുമൂർത്തികളാണ് അത്. പിന്നെ ഏറ്റവും അടിയില് ഒരു റൗണ്ട് കാണുന്നുണ്ടല്ലോ അല്ലെ? അതാണ് നമ്മുടെ ഭൗതിക ലോകം. അപ്പൊ ഇതിൽ ഏറ്റവും മുകളിൽ നമ്മൾ ഈ പറഞ്ഞ ഗോലോകം എന്താണ്? നമ്മൾ ഇന്നലെ പറഞ്ഞു, എന്താണ് പറഞ്ഞത്? ചിന്താമണി ധാമം എന്നറിയപ്പെടുന്ന ഭഗവാന്റെ ഗോലോക വൃന്ദാവനമാണ് നമ്മൾ ഈ കാണുന്ന ഇതാണ് ഭഗവാന്റെ ഗോലോക വൃന്ദാവനം. ഇവിടെയാണ് ഭഗവാൻ രാധാറാണിയോടൊത്ത് ഭഗവാൻ ഇവിടെയാണ് വസിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ ആത്മീയ സാക്ഷാത്കാരം നേടി നമുക്ക് പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലമാണ് ഏത്? ഈ കാണുന്ന ഗോലോക വൃന്ദാവനം. ഇതാണ് വൈകുണ്ഠ ലോകങ്ങള്. നമ്മൾ ഈ കാണുന്നതാണ് വൈകുണ്ഠ ലോകങ്ങള്. ഈ വൈകുണ്ഠ ലോകങ്ങളെല്ലാം പരവ്യോമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് നമ്മൾ ഈ കാണുന്നുണ്ട് അല്ലെ, ഒരു ചെറിയൊരു റൗണ്ട് ലൈൻ കാണുന്നുണ്ടല്ലോ, നമ്മള് വട്ടം കാണുന്നില്ലേ? ഇതുമലാണ് ഈ വൈകുണ്ഠ ലോകങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഈ വൈകുണ്ഠ ലോകങ്ങൾ എന്ന് പറയുന്നത് ഭഗവാന്റെ ഓരോ അവതാരങ്ങളാണ്. ഓരോരുത്തർക്കും ഓരോ ലോകങ്ങളുണ്ട്. ഭഗവാന്റെ വാസുദേവൻ ഒരു ലോകം ഉണ്ടാവും, ശ്രീരാമൻ ഒരു ലോകം ഉണ്ടാവും, പിന്നെ വാമനൻ ഒരു ലോകം ഉണ്ടാവും, നരസിംഹ ഭഗവാൻ ലോകം ഉണ്ടാവും. അപ്പൊ ഭഗവാന്റെ എത്ര അവതാരങ്ങൾ വന്നിട്ടുണ്ടോ അവരെല്ലാവർക്കും ഓരോ ലോകങ്ങൾ ഉണ്ടാവും. അപ്പൊ അങ്ങനെ അതാണ് നമ്മൾ ഈ പറയുന്ന ഈ വൈകുണ്ഠ ലോകങ്ങളിൽ. അത് ഓരോ വിഷ്ണുമൂർത്തികള് അവരവരുടെ അവർ വസിക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ അടിയിലാണ് എന്ത്? ഈ ഭൗതിക ലോകം, നമ്മൾ ജീവിക്കുന്ന ഈ ഭൗതിക ലോകം. നമ്മൾ പറഞ്ഞു 3 വിഷ്ണുമൂർത്തികളാണ് ഭഗവാന് ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ചതെന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ അതില് ഫസ്റ്റ് നമ്മൾ പറഞ്ഞു കാരണോദകശായ വിഷ്ണു. ഇതാണ് കാരണോദകശായ വിഷ്ണു. കാരണോദക സമുദ്രത്തില് വസിക്കുന്ന വിഷ്ണു. ഈ കാണുന്നത് കാരണോദകശായ വിഷ്ണു ശയിക്കുന്നത്. ആ വിഷ്ണുമൂർത്തിയുടെ രോമകൂപങ്ങളിൽ നിന്ന് നമ്മൾ പറഞ്ഞു എന്തുണ്ടാകുന്നത്? പ്രപഞ്ചം ഉണ്ടാകുന്നത്. ഈ ചെറിയ ഗോൾഡൻ കളർ മുട്ട പോലെ കാണുന്നതാണ് പ്രപഞ്ചം. അപ്പോ ആ വിഷ്ണുമൂർത്തിയുടെ രോമങ്ങളിൽ നിന്ന് ആ ചെറിയ പ്രപഞ്ചങ്ങൾ ഉണ്ടാകാണ്. ആ ഒരു പ്രപഞ്ചത്തെ തുറന്നു വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. നമ്മൾ ഈ കാണുന്ന ഈ റൗണ്ട് ഗോള്, അത് ഒരു പ്രപഞ്ചം തുറന്നിരിക്കുകയാണ്. അപ്പൊ അതിലാണ് രണ്ടാമത്തെ വിഷ്ണുമൂർത്തിയായിട്ടുള്ള ഗർഭോദകശായ വിഷ്ണു പ്രവേശിക്കുന്നത്. ആ പ്രപഞ്ചത്തില് ഗർഭോദകശായ വിഷ്ണു. ആ ഗർഭോദകശായ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് ഒരു താമര വരുന്നുണ്ട് അല്ലെ? ആ താമരത്തണ്ടിലാണ് ആരിയിരിക്കുന്നത്? ബ്രഹ്മദേവൻ. ഇപ്പൊ നോക്കിയേ, ഈ കാരണോദകശായ വിഷ്ണുവിന് താമരയുണ്ടോ? ഇല്ല. നാഭിയിൽ നിന്ന് താമരയില്ല അല്ലെ? ആ വിഷ്ണുമൂർത്തിക്ക് താമരയില്ല. അതെന്താണ്? കാരണോദകശായ വിഷ്ണു പ്രപഞ്ചം സൃഷ്ടിക്കുന്ന മാത്രമേ ചെയ്യുന്നുള്ളൂ. ആ വിഷ്ണുവും ഈ വിഷ്ണുവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് താമരത്തണ്ടില് ബ്രഹ്മാവിരിക്കുന്നുണ്ട്. മറ്റേ വിഷ്ണുമൂർത്തിക്ക് അതില്ല. ഇതാണ് നമ്മുടെ മഹാവിഷ്ണു. അതായത് നമ്മള് അനന്ത പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലുള്ള ആ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഗർഭോദകശായ വിഷ്ണുവാണ്, മഹാവിഷ്ണു എന്ന് നമ്മൾ പറയുന്നത്. ആ മഹാവിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് താമരത്തണ്ടിലാണ് നമ്മളെ ഈ 14 ലോകങ്ങൾ നിലനിൽക്കുന്നത്. ഈ താമരത്തണ്ടുമ്മലാണ് കാണുന്ന. ക്ലിയർ ആകുന്നുണ്ടോ നിങ്ങൾക്ക്? ഉണ്ട് മാതാജി. ഈ 14 ലോകങ്ങള് എവിടെയാ നിൽക്കുന്നത്? ഈ താമരത്തണ്ടിലാണ് ഈ 14 ലോകങ്ങള്. ഈ 14 ലോകങ്ങൾ ഏറ്റവും മുകളിൽ ബ്രഹ്മാവിരിക്കുന്നു. ഫസ്റ്റ് ആരുടെ ലോകാണ്? ബ്രഹ്മാവിന്റെ ലോകം.
ബ്രഹ്മാവിന്റെ ലോകമാണ് സത്യലോകം അല്ലെങ്കിൽ ബ്രഹ്മലോകം എന്ന് പറയുന്നത്. ഫസ്റ്റ് ലോകം ബ്രഹ്മാവിന്റെ ലോകം, സത്യലോകം അല്ലെങ്കിൽ ബ്രഹ്മലോകം എന്ന് പറയും. പിന്നെ തപോലോകം, തപസ് ചെയ്യുന്ന കുമാരന്മാരുടെ ഋഷിമാരുടെ ലോകം. പിന്നെ ജനർലോകം, പിന്നെന്താണ് മഹർ ലോകം, സ്വർലോകം എന്ന് പറയുന്നതാണ് ഇന്ദ്രന്റെ ലോകം. പുണ്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ പുണ്യങ്ങൾ അനുഭവിക്കാൻ സ്വർഗീയ ലോകത്ത് പോകുമെന്ന് പറഞ്ഞില്ലേ, ആ സ്വർഗലോകം 5ാമത്തെ ലോകം. 6ാമത്തെ ലോകം ഭൂവർലോകം. 7ാമത്തെ ലോകമാണ് നമ്മുടെ ഭൂമി. പിന്നെ താഴേക്ക് പാതാളങ്ങൾ, പാതാള ലോകങ്ങൾ, അത്തള, വിത്തള, സുത്തള, തലാത്തല, മഹാതള, രസാതള, പാതാള എന്ന് പറഞ്ഞ പാതാള ലോകങ്ങൾ വരുന്നുണ്ട്. അതിന്റെ അടിയിലേക്ക് നരക ലോകങ്ങൾ വരുന്നുണ്ട്. അങ്ങനെയാണ് നമ്മുടെ എന്ത് പറയണത്, ഈ ഭൗതിക ലോകങ്ങൾ കാണുന്നത്. ഓരോ ഗ്രഹങ്ങള് നമ്മളിങ്ങനെ പറയും. അപ്പൊ ഭൂമി 7ാമത്തേതാണ്. ആ 7ാമത്തെ ഭൂമിയിലിരിക്കുന്ന നമ്മള് ദേവന്മാരെ ആരാധിച്ച് പോകുന്ന എവിടേക്കാണ്? 5ാമത്തെ ലോകത്തിലേക്ക്. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? 5ാമത്തെ ലോകത്തിലേക്കാണ്. ഒന്നുകൂടെ പറയോ? ഏത് 7 ലോകങ്ങൾ ഒന്നുകൂടെ പറയോ? ഓക്കെ. ബ്രഹ്മലോകം, തപോലോകം. ബ്രഹ്മലോകം, തപോലോകം, ജനർലോകം, മഹർലോകം, ജനർലോകം, സ്വർലോകം. പിന്നെ സ്വർലോകം കഴിഞ്ഞാൽ ഏതാണ്? ഭുവർലോകം, ഭൂലോകം. ഭൂലോകം കഴിഞ്ഞാല് അത്തള, പിത്തള, സുത്തള, തലാതല, മഹാതള, രസാതള, പാതാളം. അതായത് ഫസ്റ്റത്തെ നമ്മൾ പറഞ്ഞത് സത്യലോകം ബ്രഹ്മാവിന്റെ ലോകം. തപോലോകം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 4 കുമാരന്മാർ അല്ലെങ്കിൽ തപസ് ചെയ്യുന്നവര് ഋഷിമാരുടെ ഒക്കെ ലോകമാണ് ഇത് തപോലോകം എന്ന് പറയുന്നത്. പിന്നത്തെ വന്നിട്ട് മഹർലോകം അല്ല ജനർലോകം പ്രജാപതിമാരുടെ ലോകമാണ് ജനർലോകം. പിന്നെ വന്നിട്ട് മഹർലോകം എന്ന് വെച്ചാല് ഋഷിമാര്, ഋഷികളൊക്കെ ഉണ്ടല്ലോ, അവരുടെ ലോകം ആണ് മഹർലോകം. സുവർലോകാണ് ദേവന്മാരുടെ ലോകം, 5ാമത്തത്. പിന്നെ അടുത്തത് യക്ഷരക്ഷസന്മാരാണ് ഭുവർലോകത്തിലുള്ളത്. യക്ഷരക്ഷസുകളുടെ ലോകം. 7ാമത്തെ ലോകമാണ് ഭൂമി, നമ്മുടെ മനുഷ്യരുടെ ലോകം. പിന്നെ വന്നിട്ട് അത്തള എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാനവന്മാരുടെ ലോകമാണ് അത്തള. പിന്നെ വന്നിട്ട് വിത്തള എന്ന് വെച്ചാൽ നാഗന്മാരുടെ ലോകം. പിന്നെ സുത്തള എന്ന് വെച്ചാല് ദൈത്യന്മാരുടെ ലോകം, സുത്തള. പിന്നെ പാതാളം, പിന്നെ സുത്തള. തലാതലം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് നാഗന്മാർ തന്നെയാണ് അവിടെ, നാഗന്മാര്. പിന്നെ മഹാതള എന്ന് വെച്ചാല് മഹാതള നോക്കട്ടെ, അതെനിക്ക് ക്ലിയർ ആവണില്ല കേട്ടോ. മഹാതള, രസാതള, പാതാള. അത് ഞാൻ വേണച്ച് നോക്കി പറഞ്ഞുതരാം നിങ്ങൾക്ക്, ഒരു അത് പറഞ്ഞു തരാം. പിന്നെ അപ്പൊ ഇതാണ് നമ്മുടെ ഈ ലോകം. അപ്പൊ ഇതില് നമ്മളിപ്പോ ദേവന്മാരെ ആരാധിക്കുമ്പോ നമ്മൾ എവിടെന്നാ പോണത്? 7-ന്ന് നമ്മൾ 5-ലേക്ക് പോകും അല്ലേ? ഞാൻ പറയണത് മനസ്സിലാവുന്നുണ്ടോ? ഹരേ കൃഷ്ണ. മനസ്സിലാവുന്നുണ്ട്. അപ്പൊ നമ്മളിരിക്കുന്നത് 7ാമത്തെ ലോകം, ഭൂമിയിലാണ് നമ്മളിരിക്കുന്നത്. നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ പറഞ്ഞു നമുക്ക് എല്ലാവർക്കും എന്തുണ്ട്? ജനന മരണങ്ങളുണ്ട് അല്ലെ? ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാവർക്കും ജനന മരണങ്ങളുണ്ട്. ഈ ഭൗതിക ലോകത്തിലാണ് ആരിയിരിക്കുന്നത്? നമ്മളെല്ലാവരും. നമ്മൾ മാത്രല്ല, ദേവന്മാരും എല്ലാവരും എവിടെ തന്നെയാണ്? ഈ ഭൗതിക ലോകത്തിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. അപ്പോ നമ്മളെപ്പോലെ തന്നെയാണ് ജീവാത്മാക്കളാണ് ദേവന്മാരും. പക്ഷെ നമ്മളെക്കാളും ഉയർന്ന ജീവാത്മാക്കളാണ് ദേവന്മാരെന്ന് മാത്രം ഒരു വ്യത്യാസമാണ് അവിടെ വരുന്നത്. ഇപ്പൊ നമ്മൾക്കും നാളെ ചിലപ്പോ നമ്മൾ ആരാവാം? ദേവന്മാരായിട്ട് നമ്മൾ മാറാം. നമ്മളുടെ എന്താ പറയാ, നമ്മൾ കുറച്ചും കൂടി പരിശുദ്ധരാവാണ്. നമ്മുടെ ജീവാത്മാവ് പരിശുദ്ധിയാണെങ്കിൽ നമുക്ക് ഏതിലേക്ക് പോകാം? നമ്മൾ മുകളിലേക്ക് പോകാം. നമ്മൾ ഏത് രീതിയിലാണോ നമ്മൾ ചെയ്യുന്ന കർമ്മം, അതനുസരിച്ചാണ് നമുക്ക് ശരീരം കിട്ടുന്നത് നമ്മൾ പറഞ്ഞപ്പോ. ചിലപ്പോ നമ്മൾ താഴ്ത്തിക്കും പോകാം, ചിലപ്പോ നമ്മൾ മുകളിലേക്കും പോകാം അല്ലെ? അപ്പൊ നമ്മൾ ഭൂമിയുടെ താഴ്ന്ന ലോകങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താണ്? ഓട്ടോമാറ്റിക്കലി താഴ്ന്ന ലെവലിലേക്ക് നമ്മൾ പോകും. മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? തപോലോകത്തിൽ പോകാം, സ്വർഗ ലോകത്തിൽ പോകാം. നമ്മള് പുണ്യങ്ങൾ അനുഭവിക്കണമെങ്കിൽ നമുക്ക് ഇന്ദ്രലോകത്ത്, സ്വർലോകത്തിൽ പോയിട്ട് നമ്മൾ ആ പുണ്യങ്ങൾ അനുഭവിക്കും. അത് കഴിഞ്ഞിട്ട് 5-ന്ന് വീണ്ടും നമ്മൾ എവിടേക്ക് വരണം? 7-ലേക്ക് വരണം. അത് കഴിഞ്ഞാൽ ഭൂമിയിൽ തന്നെ. കാരണം എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ കഷ്ടപ്പാടുകളും അനുഭവിക്കുന്ന സ്ഥലം എവിടെയാണ്? ഈ ഭൂമിയിലാണ്.
അങ്ങനെ അപ്പൊ നമ്മൾ ഈ ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു വരേണ്ടതായിട്ട് വരും. അപ്പൊ നമ്മൾ ആരാധിക്കുന്നത് ആരെയാണ്? ദേവന്മാരെ ആരാധിക്കുക. നമ്മൾ ദേവന്മാരെ ആരാധിക്കുമ്പോ നമുക്ക് എവിടേക്കാണ് നമ്മൾ പോകുക? നമ്മൾ അഞ്ചിലേക്കാണ് പോണത്. പക്ഷെ നമുക്ക് ശരിക്കും പോണ്ടത് എവിടേക്കാണ്? നമ്മളിത് അതും കഴിഞ്ഞ് വൈകുണ്ഠ ലോകവും കഴിഞ്ഞ് അതിന്റെ മുകളിലുള്ള ഗോലോക വൃന്ദാവനത്തിലേക്കാണ് നമുക്ക് എത്തേണ്ടത്. അപ്പൊ ഇവിടേക്ക് നമ്മൾ എത്തണമെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ സാധിക്കുമോ? ഇല്ല. നമ്മൾ അതിന് എന്ത് ചെയ്യണം? നമ്മള് ഭഗവാന്റെ നാമം ജപിച്ച് പരിശുദ്ധരായാൽ മാത്രമേ. കാരണം ഈ ഭൗതിക ലോകത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് എന്തുണ്ട്? ജനന മരണങ്ങളുണ്ട്. ഈ 14 ലോകത്തില് നമുക്ക് ജനന മരണങ്ങളുണ്ട്. നമ്മളപ്പോ അതിന്റെ അപ്പുറത്തേക്ക് കടക്കാനാണ് നമ്മള് ശ്രമിക്കേണ്ടത്. അപ്പൊ അതാണ് നമ്മൾ ഇതിൽ പറയുന്നത്. അപ്പൊ നമ്മള് പുണ്യകർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അല്ലെ, നമ്മൾ പറഞ്ഞു വേദപഠനം നടത്തുക, യജ്ഞങ്ങൾ ആചരിക്കുക, ദാനധർമ്മങ്ങൾ ചെയ്യുക. അപ്പൊ പുണ്യങ്ങൾ ചെയ്യുമ്പോ ആ പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ നമ്മൾ എവിടേക്ക് പോകും? സ്വർഗരാജ്യത്തിലേക്ക് പോകുന്നതാണ്. അത് ഇന്ദ്രന്റെ ലോകത്തിലേക്ക് പോകും. അതായത് 7 നമ്മൾ എവിടേക്ക് പോകാണ്? 5 പോകും. അവിടെ നമ്മൾ വർഷങ്ങളോളം ജീവിച്ച് നമ്മുടെ പുണ്യഫലങ്ങൾ തീരുമ്പോ വീണ്ടും നമ്മൾ എവിടേക്ക് തന്നെ വരും? 7 തന്നെ വന്നുകൊണ്ടിരിക്കും. അതായത് നമ്മൾ ഒന്നില്ലെങ്കിൽ 7 മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ 7 താഴത്തേക്ക് വന്നുകൊണ്ടിരിക്കും. അത് നമ്മളെ കർമ്മ അനുസരിച്ച് നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ക്ലിയർ ആയോ ഞാൻ ഈ പറഞ്ഞത്? ഹരേ കൃഷ്ണ. ക്ലിയർ ആയി. ഓക്കെ. ഇതില് സൂക്ഷിച്ചു നോക്കിയാൽ വേറൊരു കാര്യം കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പരിശുദ്ധരാകണം. അല്ലാതെ നമ്മൾ നോക്കിയത് ഇവിടെ ഒരു ലൈൻ പോണുണ്ടോ? ഒരു വെള്ള ലൈൻ പോലെ കാണുന്നത് ഹരേ കൃഷ്ണ മഹാമന്ത്രം പോണ കാണുന്നത്. ഈ ഒരു ലൈൻ ഇങ്ങനെ പോണ കാണുന്നുണ്ട്. അതിന് മാത്രമാണ് എവിടേക്ക് പോകാൻ സാധിക്കുന്നത്. കണ്ടോ? ഇവിടെ നിന്ന് കാണുമ്പോ തിരുവനന്തപുരം കാണുന്നുണ്ട്. കണ്ടോ? അത് ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം അത് മാത്രമാണ് ഇതിനൊക്കെ കവർ ചെയ്ത് പോകാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമുക്ക് അതുകൊണ്ട് മാത്രമേ നമ്മളെ പിടിവള്ളിയാണിത്. ഈ കാണുന്നത് ഒരു വള്ളിയാണിത്. ആ പിടിവള്ളി കൊണ്ട് മാത്രമാണ് നമുക്ക് എങ്ങോട്ട് കടക്കാൻ സാധിക്കുന്നത്? നമുക്ക് മറ്റു ലോകങ്ങളിലേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്പൊ ഇവിടെ നിന്ന് നമുക്ക് എവിടേക്ക് പോകാൻ സാധിക്കും? വൈകുണ്ഠ ലോകങ്ങളിൽ അല്ലെങ്കിൽ നമ്മള് ഭഗവാന്റെ തന്നെ ഏതെങ്കിലും ഒരു മൂർത്തിയെ, നമ്മളിപ്പോ നരസിംഹ ഭഗവാനെയാണ് ആരാധിക്കുന്നവരുണ്ടെന്ന് വിചാരിക്കൂ. അപ്പൊ നമ്മൾ നരസിംഹ ഭഗവാന്റെ ലോകത്തിലേക്കായിരിക്കും പോകുന്നത്. അത് ഭഗവാനെ ആരാധിച്ചാൽ മാത്രമാണ് നമുക്ക് എവിടേക്ക് പോകാൻ സാധിക്കുന്നത്? ഭഗവാന്റെ ലോകത്തേക്ക്, ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുക. ഇവിടെ ഉള്ളത് ആരാണ്? ഭഗവാനാണ്. ഭഗവാനും രാധാറാണിയും അവരുടെ 8 സഖിമാര്, അഷ്ടസഖിമാര്, ലളിത, വിശാഖ എന്ന് പറയുന്ന 8 സഖിമാരാണ് എവിടെയുള്ളത്? ഈ ഗോലോക വൃന്ദാവനത്തിൽ ഇരിക്കുന്നത്. അതിന്റെ താഴെ നമ്മളിവിടെ കാണുന്നത് നോക്കിയേ, ഈ മഥുര, ജഗന്നാഥപുരി, ദ്വാരക, അതൊക്കെ എവിടെയാണ്? ഗോലോക വൃന്ദാവനത്തിന്റെ താഴെ ആണ് കാണുന്നത്. ഈ മഥുരാപുരി, ജഗന്നാഥ്പുരി, ദ്വാരക, അതിന്റെ താഴെയാണ് എന്ത്? അയോധ്യ വരുന്നത്. അയോധ്യക്ക് താഴെയാണ് എന്ത്? നമ്മളെ വൈകുണ്ഠ ലോകങ്ങള്. ഈ ഭഗവാൻ അവതരിച്ചപ്പോ ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാന്റെ ധാമുകള് മുഴുവനും ഭഗവാൻ ഈ ഭൗതിക ലോകത്തിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെയാണ് ഈ നമ്മൾ പറഞ്ഞ മഥുര, ജഗന്നാഥപുരി, ദ്വാരക, അയോധ്യയൊക്കെ നമ്മൾ ധാം എന്ന് പറയുന്നത്. കാരണം അത് ആത്മീയ ലോകത്തിൽ നിന്ന് ഭൗതിക ലോകത്തിലേക്ക് വന്നതാണ് ഇതെല്ലാതും. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനൊക്കെ നമ്മൾ എന്ത് പറയും? ധാമുകൾ എന്ന് പറയും. അപ്പൊ അങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. പിന്നെ അതിനുശേഷം നമ്മളിവിടെ പറയുന്നു, ഇവിടെയും കൂടി ഒന്നുകൂടി പറയാം. ഇവിടെ ഇതിനെ കണ്ടോ? നമ്മൾ പറഞ്ഞു ഭഗവാന്റെ ജ്യോതിസിനെ കുറിച്ച് പറഞ്ഞു അല്ലെ? ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. ഓർമ്മയുണ്ടോ? 3 തരത്തിൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത്. 3 ആത്മസാക്ഷാത്കാരത്തിന്റെ 3 ഭാവങ്ങള്. ബ്രഹ്മത്തിലൂടെ, അല്ലെങ്കിൽ പരമാത്മാവിലൂടെ, അല്ലെങ്കിൽ ഭഗവാൻ. നമ്മൾ 3ാമത്തെ ശ്രേഷ്ഠമായ സാക്ഷാത്കാരാണ് ഭഗവത് സാക്ഷാത്കാരം എന്ന് പറഞ്ഞു. ഓർമ്മയുണ്ടോ എല്ലാവർക്കും? അപ്പൊ അതില് നമ്മൾ ഫസ്റ്റത്തെ ബ്രഹ്മത്തെ കുറിച്ച് അറിയുന്നവർക്ക് എന്തിനെ കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞു? ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ് സാധിക്കാത്തത്? ഇവിടെ ബ്രഹ്മജ്യോതി, ഈ ബ്രഹ്മജ്യോതി കാണുന്നുണ്ടോ? പ്രകാശമാണ്. അപ്പൊ ഈ പ്രകാശം ഇത്രയും പ്രകാശിച്ച് നിൽക്കുമ്പോ ഇതിന്റെ ഇപ്പുറത്തുള്ള ഭാഗങ്ങൾ ഒന്നും ആർക്ക് കാണാൻ ഇതാണ് നമ്മളെ പരമാത്മാവ്. ഈ പരമാത്മാ രൂപത്തിൽ ഭഗവാനെ ധ്യാനിച്ച് നമ്മ പറഞ്ഞില്ലേ സാക്ഷാത്കരിക്കുന്നത്. അതാണ് ഈ വൈകുണ്ഠ ലോകത്തിലുള്ള ഈ പരമാത്മാക്കളാണ് നമ്മൾ ഈ പറഞ്ഞ നാരായണമൂർത്തികള്. ഇതിന്റെ അപ്പുറത്താണ് ഭഗവാൻ. അപ്പൊ നമ്മൾ ഈ ജ്യോതിസ് കാരണം കൊണ്ട് എന്താണ്? കണ്ണിലേക്ക് ഇത്രയും പ്രകാശം അടിക്കുമ്പോൾ നമുക്ക് അതിന്റെ അപ്പുറത്തുള്ളത് കാണാൻ സാധിക്കില്ല അല്ലെ? അതേപോലെ തന്നെയാണ് ഈ പറയുന്നത്, ഈ ബ്രഹ്മജ്യോതി ഇവിടെ പ്രകാശിച്ച് നിൽക്കുമ്പോ ആ പ്രകാശത്തിന്റെ അപ്പുറത്ത് എന്താണെന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല.
ഞാൻ പറഞ്ഞത് മനസ്സിലായോ? അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ആ ബ്രഹ്മത്തില് മനസ്സിലാക്കുന്നവർക്ക് അതിന്റെ അപ്പുറത്തേക്ക് അറിയാനായിട്ട് സാധിക്കാത്തത്. കാരണം ആ പ്രകാശമാണ് അവരുടെ മുന്നിൽ നിൽക്കുന്നത്. അത്ര പ്രകാശിച്ച് നിൽക്കുമ്പോൾ അതിന്റെ അപ്പുറത്ത് എന്താണെന്നുള്ള അവർക്ക് അറിയുണ്ടാവില്ല. അതിലേക്ക് കടക്കാനായിട്ട് അതാണ് ഈ ബ്രഹ്മജ്യോതി. ഇവിടെ കണ്ടില്ലേ ബ്രഹ്മജ്യോതി? ഈ ബ്രഹ്മജ്യോതിക്ക് അപ്പുറത്താണ് പരമാത്മാവും പിന്നെ ആരും വരുന്നത്? ഭഗവാനും വരുന്നത്. ഞാൻ ക്ലിയർ ആയത്? ഇനി ഇവിടെ നമുക്ക് വേറൊരു കാര്യം കൂടി നോക്കാം. ഇവിടെ ഈ ക്ഷീരോദകശായി വിഷ്ണു നമ്മൾ പറഞ്ഞു നമ്മുടെയൊക്കെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഇരിക്കുന്നുണ്ടെന്ന്. അപ്പോ ഇവിടെ ഇപ്പൊ ബ്രഹ്മാവ് എവിടെയാണ് ഇരിക്കുന്നത്? ഈ ഭൗതിക ലോകത്താണ് അല്ലെ? ഈ ബ്രഹ്മാവിന് പോലും എങ്ങോട്ട് കടക്കാൻ പറ്റില്ല? ഈ ഭൗതിക ലോകത്തിന്റെ ഇപ്പുറത്തേക്ക് കടക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മള് സിനിമയിലൊക്കെ ടിവിയിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഇങ്ങനത്തെ പുരാണ കഥകളൊക്കെ പറയുമ്പോ നമ്മളെ ഈ ഭൗതിക ലോകത്ത് അധർമ്മങ്ങളൊക്കെ വരുമ്പോ നമ്മളെ ഈ ലോകത്ത് അധർമ്മങ്ങൾ സംഭവിക്കുമ്പോ എന്താണ്? ബ്രഹ്മാവും ദേവന്മാരൊക്കെ ചെന്നിട്ട് ഭഗവാന്റെ അടുത്ത് പറയൂലേ, സങ്കടം പറയും. അങ്ങനെയല്ല ഭഗവാൻ അവതരിക്കുന്നത്. ആ സങ്കടം പറയുമ്പോ അവര് പോയി പറയുന്നത് ആരടുത്താണ്? ക്ഷീരോദകശായി വിഷ്ണു കാണുന്നുണ്ട് ഇവിടെ. ഈ ചെറിയൊരു വിഷ്ണുമൂർത്തിനെ കാണുന്നുണ്ട് അവിടെ. ആ ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അടുത്ത് പോയിട്ടാണ് അവർ പറയുന്നത്. കാരണം അവർക്ക് ബ്രഹ്മാവിന് എവിടേക്ക് പോകാൻ പറ്റില്ല? ഈ ഭൗതിക ലോകത്തിന്റെ അപ്പുറത്തേക്ക് ആർക്ക് സാധിക്കില്ല പോകാനായിട്ട്? ബ്രഹ്മാവിന് പോകാനായിട്ട് സാധിക്കില്ല. ബ്രഹ്മാവിനും പോണെങ്കിൽ എന്താണ്? ആ ഫുള്ള് ഇത് കഴിഞ്ഞിട്ട് അല്ല നമ്മൾ പറഞ്ഞ ആ ജീവാത്മാവ് അത്രയും പരിശുദ്ധമാകുമ്പോഴാണ് ബ്രഹ്മാവും കടക്കുന്നത്. അപ്പൊ ബ്രഹ്മാവ് വന്ന് പറയുന്നത് എവിടെയാണ്? ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അടുത്ത്. അതൊരു എംബസി പോലെയാണ് വർക്ക് ചെയ്യുന്നത്. അതായത് നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ സാധിക്കാത്തത് കൊണ്ട് അവിടത്തെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു പോസ്റ്റ് ഇവിടെ കൊടുത്തിരിക്കുകയാണ് ഈ ഭൗതിക ലോകത്തില്. ഇപ്പൊ നമ്മൾ അവിടെ ചെന്നിട്ട് ഇപ്പൊ നമ്മൾ ഗൾഫില് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമ്മൾ ഇന്ത്യൻ എംബസി ഉണ്ടാവും അല്ലെ? നമ്മൾ ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ കാര്യങ്ങൾ നമുക്ക് അവിടെ എത്തിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഇവിടെ ഈ ക്ഷീരോദകശായി വിഷ്ണുവിന്റെ ത്രൂ ആണ് ഭഗവാനിലേക്ക് കാര്യങ്ങളൊക്കെ എത്തിക്കുന്നത് ഇവര്. അതാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ ധ്രുവലോകം കാണാൻ സാധിക്കും. ധ്രുവനില്ലേ, ധ്രുവകുമാരൻ ഭഗവാനെ ആരാധിച്ചിട്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് ശ്രമിച്ച ധ്രുവകുമാരന് ഒരു ലോകം കൊടുക്കുന്നുണ്ട് ഭഗവാൻ. അതെവിടെയാ കൊടുക്കുന്നത്? കണ്ടില്ലേ? ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അടുത്താണ് ധ്രുവലോകം കൊടുക്കുന്നത് ഭഗവാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഭൗതിക ലോകത്തിന്റെ പുറത്ത് ഈ ഭൗതിക ലോകത്തിന്റെ സംരക്ഷക ആരാണെന്ന് നമ്മൾ പറഞ്ഞു? ദുർഗാദേവിയാണെന്ന് പറഞ്ഞു. ഓർമ്മയുണ്ടോ? ഈ ഭൗതിക ലോകം സംരക്ഷിക്കുന്നത് ദുർഗാദേവി. അതാണ് മായാദേവി. ഈ മായാദേവിയുടെ ലോകമാണ് ഈ ഭൗതിക ലോകത്തിന്റെ പുറത്ത് കാണുന്ന ഈ ലോകം. അവിടെ മായാദേവിയാണ് ഈ ഭൗതിക ലോകത്തെ സംരക്ഷിക്കുന്നത്. പിന്നെ മഹാദേവന്റെ കണ്ടോ? മഹാദേവന് ശംഭു. മഹാദേവൻ ഇവിടെ പകുതിയും മഹാകാള ധാമം അല്ലെങ്കിൽ സദാശിവ ലോകം എന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു ശിവന് മരണമില്ലാത്തതാണെന്ന് പറഞ്ഞു. കാരണം എന്താണ്? ഈ മഹാദേവൻ എവിടെ നിൽക്കണമെങ്കിൽ പകുതിയും പകുതിയാണ് ഇവിടെ. കാണുന്നുണ്ടോ? പകുതി എവിടെയാണ്? ഇപ്പുറത്ത് ആ ബ്ലൂ കളറിൽ കാണുന്നത്. പകുതി അപ്പുറത്താണ് ആത്മീയ ലോകത്തിലാണ് കാണുന്നത്. ശ്രദ്ധിച്ചോണ്ടോ? അതുകൊണ്ടാണ് മഹാദേവൻ ഒരിക്കലും നമ്മൾ എന്ത് പറയണത്? മഹാദേവൻ മാത്രം എന്താണ്? മരണമില്ലാത്തതാണ് മഹാദേവന്. ഭഗവാൻ കഴിഞ്ഞ പിന്നെ നമ്മൾ അടുത്ത് നമ്മൾ മഹാദേവനെ നമ്മൾ പാലും തൈരും പോലെ പാല് കൊണ്ട് തൈരാക്കാൻ സാധിക്കും. പക്ഷെ തൈരിന് പാലിന്റെ ഗുണങ്ങൾ ചെയ്യാൻ സാധിക്കില്ല. അതേപോലെ തന്നെയാണ് മഹാദേവനും ഭഗവാനും. അപ്പൊ നമുക്ക് ഇവിടെ മഹാദേവന്റെ ലോകം നമ്മൾ പറയാ ഇവിടെ ഈ കാണുന്നതാണ്. അപ്പൊ എന്താണ്? പകുതി ഇപ്പുറത്തുമാണ് പകുതി അപ്പുറത്തുമാണ് അല്ലെ? അതുകൊണ്ടാണ് മഹാദേവന് എല്ലാവരിലേക്കാളും വിശേഷമായിട്ട് നമ്മൾ പറയുന്നത്. പിന്നെ ഇത് ആരാണ്? ഭഗവാന്റെ പാർവതി ദേവി. ഇതാണ് രമാദേവി എന്ന് പറയുന്നത് പാർവതി ദേവിയാണ്. ഇവരാണ് ഭഗവാന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് പ്രവർത്തിക്കുന്നവര്, ഈ 3 പേര്. അപ്പൊ നമുക്ക് ഇത്രയാണ് നമുക്ക് ഇപ്പൊ മനസ്സിലായാലും ഒരു ഏകദേശം ഒരു രൂപം കിട്ടാൻ വേണ്ടിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. ഹരേ കൃഷ്ണ. ക്ലിയർ ആയിട്ടുണ്ടാവുന്നു? കുറച്ചെങ്കിലും മനസ്സിലായോ? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. നമ്മളിപ്പോ ദേവന്മാരെ ആരാധിക്കുമ്പോ നമ്മളിപ്പോ ഇവിടെ നിന്ന് എവിടേക്കാണ് കടക്കാൻ പോകണമെന്നുള്ളൊരു കൺസെപ്റ്റ് നമുക്ക് കിട്ടി. നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് നമുക്ക് മനസ്സിലായി ഇല്ലേ? അത്രയും മനസ്സിലായല്ലോ ഇപ്പൊ നമുക്ക്? മനസ്സിലായി മാതാജി, മനസ്സിലായി. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി അധ്യായത്തിലേക്ക് പോകാം. നമ്മള് ഏത് ശ്ലോകമായിരുന്നു നമ്മള്? 20. അതെ. അപ്പൊ നമ്മൾ ഈ സ്വർഗീയ സുഖങ്ങളൊക്കെ നേടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? വേദപഠനം നടത്തി സോമപാനം ചെയ്യുന്നവര് എല്ലാവരും ഭജിക്കുന്നത് ഭഗവാനെ തന്നെയാണ്. അപ്പൊ നമ്മള് ഈ പുണ്യം കിട്ടും. ആ പുണ്യങ്ങൾ അനുഭവിക്കാൻ നമ്മൾ എവിടേക്ക് പോകും? സ്വർഗലോകത്തിലേക്ക് പോകും. അങ്ങനെ അവിടെ സ്വർഗ സുഖങ്ങളൊക്കെ അനുഭവിക്കും. അതിനുശേഷം പിന്നെ എന്ത് സംഭവിക്കും?
ഇങ്ങനെ സ്വർഗീയ സുഖങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷികൾക്ക് ജന്മ മൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പോ അവിടെ ചെന്ന് സുഖങ്ങളൊക്കെ അനുഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെന്ത് ചെയ്യേണ്ടി വരും? വീണ്ടും തിരിച്ചെവിടേക്ക് വരും? ഈ ഭൗതിക ലോകത്തിലേക്ക് വരും. അതായത് 5ൽ നിന്ന് 7ലേക്ക് തന്നെ തിരിച്ചു വരേണ്ടി വരും എന്ന് ആര് പറയാണ് ഇവിടെ? ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പരിപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ ഇവിടെ എന്താ പറയണത്? ഭഗവാന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട്, ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ ഭഗവാനെ ആരാധിക്കുന്നത്, അല്ലെങ്കിൽ ഭഗവാനെ എല്ലായ്പ്പോഴും ഭഗവാനെ സ്മരിച്ചു കഴിയുന്നത്, അവർക്ക് വേണ്ടതൊക്കെ ഭഗവാൻ തന്നെ നൽകും, അവർക്കുള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പോ നമ്മൾ ഭഗവാനോട് പ്രത്യേകിച്ച് എന്തെങ്കിലും പറയേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇല്ല. നമ്മൾ എന്ത് മാത്രം ചെയ്താൽ മതി? ഭഗവാനെ ഭക്തിയോടെ സ്മരിച്ചാൽ മാത്രം മതി. കാരണം ഭഗവാൻ അറിയാം നമുക്ക് എന്താണ് വേണ്ടതെന്ന്, നമുക്ക് എന്തൊക്കെയാണ് ആവശ്യം, നമുക്ക് എന്താണ് വേണ്ടതെന്ന് ഭഗവാൻ അറിയാം. അപ്പൊ നമുക്ക് വേണ്ടതൊക്കെ ആര് നൽകിക്കൊണ്ടിരിക്കും? ഭഗവാൻ നൽകിക്കൊണ്ടിരിക്കും. നമുക്കുള്ളതൊക്കെ ഭഗവാൻ നിലനിർത്തി തരികയും ചെയ്യും. ഇപ്പൊ നമുക്ക് നമ്മളെ എന്തെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അതെന്താണ്? അത് നമുക്ക് വേണ്ടാത്തതാണ്. നമുക്ക് എന്തെങ്കിലും കിട്ടുന്നില്ലെങ്കിൽ അതെന്താണ്? നമുക്കത് അർഹതയില്ലാത്തതാണ്. കാരണം നമ്മളത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഭഗവാൻ അറിയാം അതിന്റെ ആവശ്യം നമുക്കില്ലാന്ന്. അപ്പൊ നമുക്കത് ഭഗവാൻ തരില്ല. പക്ഷെ നമുക്കത് അറിയാത്തത് കൊണ്ട് നമ്മൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും അല്ലെ. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ? നമുക്ക് ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവുക, ഭക്തിയോടെ ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരുന്നാൽ മാത്രം മതി. അപ്പൊ നമുക്ക് വേണ്ടതെല്ലാം ഭഗവാൻ നൽകും, നമുക്കുള്ളതൊക്കെ ഭഗവാൻ നിലനിർത്തുകയും ചെയ്യാം. പിന്നെ നമുക്ക് ഭഗവാനോട് ഒരു കാര്യം ചോദിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുറെ ചോദിക്കുമ്പോൾ ഭഗവാൻ അത് തരും. നമുക്കത് ആവശ്യമില്ലാത്താണെങ്കിലും നമ്മൾ കുറെ ചോദിക്കുമ്പോൾ ഭഗവാൻ എന്ത് ചെയ്യും? നമ്മള് വാശി പിടിക്കും അല്ലെ. നമ്മള് മക്കള് കുറെ വാശി പിടിക്കുമ്പോ നമ്മൾക്ക് അറിയാം അത് ചെയ്യുന്നത് ശരിയല്ലാന്ന്. എന്നാലും നമ്മൾ ലാസ്റ്റ് ചിലപ്പോ കരയില്ലെന്ന് വിചാരിച്ച് നമ്മളത് കൊടുക്കും. അപ്പൊ അതുകൊണ്ട് ദോഷം ഉണ്ടാവുമ്പോൾ നമ്മൾ പറയും ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ എന്ന് പറയും ഇല്ലേ. നമ്മൾ മക്കളോട് പറയും നമ്മൾ അത്രേ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കും. അതേപോലെ തന്നെയാണ് ഭഗവാനും. നമുക്ക് എന്താണ് വേണ്ടത്, എന്താണ് വേണ്ടാത്തത്, എന്താണ് ആവശ്യമുള്ളത്, ആവശ്യമില്ലാത്തതെന്ന് ഭഗവാൻ അറിയാം. പക്ഷെ നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഭഗവാൻ എന്ത് വിചാരിക്കും? എന്നാ കൊടുക്ക എന്ന് വിചാരിച്ച് കൊടുക്കും. അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവുമ്പോഴോ തിരിച്ച് നമ്മൾ അപ്പോഴും ഭഗവാനോട് തന്നെ പറയും. അപ്പൊ എന്താണ് സംഭവം? നമുക്ക് വേണ്ടാത്തത് നമ്മൾ നിർബന്ധിച്ച് ചോദിച്ചു മേടിച്ചതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യേണ്ട? ഇനി നമ്മൾ അങ്ങനത്തെ ഒരു കാര്യത്തിന് നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മള് ഭക്തിയോടെ ഭഗവാനെ സ്മരിച്ചാൽ മാത്രം മതി. അപ്പൊ നമുക്ക് വേണ്ടത്, കാരണം നമ്മുടെ ഉള്ളില് പരമാത്മ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ ഭഗവാൻ അറിയാം നമുക്ക് എന്താണ് വേണ്ടതെന്ന്. ആ ഭഗവാൻ നമുക്ക് വേണ്ടതൊക്കെ നമുക്ക് നൽകുകയും ചെയ്യും, നമുക്കുള്ളതൊക്കെ നിലനിർത്തി തരികയും ചെയ്യും. ये पन्यदेवता भक्ता यचन्ते श्रद्धयान्विताः तेऽपि मामेव कौन्तेय यचन्त्या विधिपूर्वकम्. ഇനി മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവ്വം അവരെ ആരാ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. പക്ഷെ കുന്തിപുത്ര അവരങ്ങനെ ചെയ്യുന്നത് വിധി പ്രകാരമല്ല. അപ്പൊ മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്നവര്, അപ്പൊ നമുക്ക് മനസ്സിലായി ഭഗവാനാണ് സുപ്രീം പേഴ്സണാലിറ്റി, ഏറ്റവും സുപ്രീം ആയിട്ടുള്ള പേഴ്സണാലിറ്റി, പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനാണെന്ന് മനസ്സിലായി. അപ്പൊ നമ്മൾ ശരിക്കും ആരെയാണ് ആരാധിക്കേണ്ടത്? ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. പക്ഷെ എന്നിട്ടും നമ്മള് ഭഗവാനിൽ വിശ്വാസം ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുകയാണ്, ഉപാസിക്കുകയാണെങ്കിൽ വാസ്തവത്തിൽ അവരും ആരെ തന്നെയാണ് ഉപാസിക്കുന്നത്? ഭഗവാനെ തന്നെയാണ് ഉപാസിക്കുന്നത്. കാരണം ഒരു വൃക്ഷം, നമ്മളൊരു വൃക്ഷം എടുത്തു കഴിഞ്ഞാൽ ആ വൃക്ഷത്തിന്റെ കൊമ്പ്, ചില്ല കുറെ വരുന്നുണ്ടല്ലോ ഭാഗങ്ങള്, അതാണ് മറ്റുള്ള ദേവി ദേവന്മാര്. ഭഗവാനാണ് ആ ഒരു വൃക്ഷം, ആ വൃക്ഷത്തിന്റെ കൊമ്പും ചില്ലയും അതൊക്കെയാണ് മറ്റുള്ള ദേവന്മാര്. ആ വൃക്ഷത്തിന്റെ ശരിക്കും ആ കൊമ്പില് വെള്ളം ഒഴിക്കേണ്ട ആവശ്യം നമുക്കില്ല. നമുക്ക് എവിടെ ഒഴിച്ചാൽ മതി? ആ കടക്കല് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ആ വൃക്ഷത്തിന് മുഴുവൻ അത് കിട്ടും അല്ലെ. പക്ഷെ നമ്മൾ എന്താ ചെയ്യണത്? നമ്മൾ ആ കൊമ്പുമ്പോ കൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോഴും പറയുന്നത് എന്താണ്? ആ മരത്തിനാണ് വെള്ളം ഒഴിക്കുന്നത്, പക്ഷെ ആ കൊമ്പിനാണെന്ന് മാത്രം അല്ലെ. പക്ഷെ അതിന്റെ ഫലം നമുക്ക് കിട്ടുന്നില്ല. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ പറയാണ്, മറ്റുള്ള ഭക്തന്മാര് ദേവന്മാരെ ആരാധിക്കുന്നവരും വാസ്തവത്തിൽ ആരെ തന്നെയാണ് ഉപാസിക്കുന്നത്? ഭഗവാനെ തന്നെയാണ്. പക്ഷെ അവരങ്ങനെ ചെയ്യുന്നത് എന്തല്ല? വിധി പ്രകാരമല്ല. ഇപ്പൊ നമ്മള് ഒരു മരത്തിന്റെ
കൊമ്പുമ്മൽ കൊണ്ട് വെള്ളം ഒഴിക്കുന്ന പോലെ. ആ വൃക്ഷത്തിന്റെ ശാഖകളിൽ വെള്ളം ഒഴിക്കുന്നത് ശരിക്കും വെള്ളം ഒഴിക്കേണ്ടത് എവിടെയാണ്? കടക്കിലാണ് നമ്മൾ വെള്ളം ഒഴിക്കേണ്ടത്. പക്ഷെ നമ്മൾ ചെന്നിട്ട് ശാഖയിൽ വെള്ളം ഒഴിക്കും. അത് എന്തല്ല, ബുദ്ധി ബോധപൂർവ്വം നമ്മളല്ല ചെയ്യുന്നത്. ബുദ്ധി ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യില്ല. അതേപോലെ തന്നെ ഇവിടെ ഭഗവാനെ ആരാധിക്കുന്നതിന് പകരം, ഉപാസിക്കുന്നതിന് പകരം മറ്റുള്ള ദേവന്മാരെ ഉപാസിക്കുന്നത് വിധിപ്രകാരമല്ല. യാന്തി ദേവാവ്രത ദേവാൻ പിത്രയാൻ യാന്തി പിത്രൻ യാന്തി പിതൃവ്രതഃ ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മധ്യാജിനോപിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും. പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും. ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവർ അവരോടൊപ്പം ആവും ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവർ എവിടെയാണ് ജനിക്കുന്നത്? ദേവന്മാരോടൊപ്പം ജീവിക്കും. പിതൃപൂജകരോ പിതൃക്കളുടെ ലോകത്ത് പോയിട്ട് അവരോടൊപ്പം ജനിക്കും. ഭൂതപ്രേതാദികള് അവരുടെ ലോകത്ത് പോയിട്ട് അവരോടൊപ്പം ജനിക്കും. ഭഗവാൻ ആരാധിക്കുന്ന ഭക്തന്മാരാണ് ഭഗവാന്റെ ഒപ്പം ജീവിക്കുന്നത്. അപ്പൊ നമ്മൾ ആരെയാണോ ആരാധിക്കുന്നത് നമ്മൾ അവരുടെ ഒപ്പം പോയിട്ടാണ് ജന്മം എടുക്കുന്നത്. നമ്മള് ദേവന്മാരെ ആരാധിച്ച് ദേവലോകത്ത് പോകും. പിതൃപൂജ ചെയ്ത പിതൃക്കളോടൊപ്പം പോകും. ഭൂതപ്രേതാദികൾ ആരാധിച്ച അവരുടെ അടുത്ത് പോകും. ഭഗവാൻ ആരാധിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ ഒപ്പം പോയിട്ട് ജന്മം എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി ഭഗവാനെ എങ്ങനെയാണ് ആരാധിക്കേണ്ടത്? പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യപഹൃത അശ്നാമി പ്രയതാത്മനഃ. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, അത് ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാൻ അത് സ്വീകരിക്കും. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താണ്? സ്നേഹത്തോടും ഭക്തിയോടും കൂടി. എങ്ങനെ ചെയ്യണം? സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, അത് പൂവായാലും ഇലയായാലും ജലമായാലും പിന്നെതാണ് ഫലം, പഴവർഗ്ഗങ്ങളായാലും അതെല്ലാം ഞാൻ സ്വീകരിക്കും. പക്ഷെ എങ്ങനെ വേണം? സ്നേഹത്തോടും ഭക്തിയോടും കൂടി ആയിരിക്കണം എനിക്കത് സമർപ്പിക്കേണ്ടത്. ഏതൊരു വ്യക്തിയും സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഭഗവാൻ എന്ത് സമർപ്പിച്ചാലും ഭഗവാൻ അത് സ്വീകരിക്കും. ഇത് എന്താണ്? ഇലയോ പൂവോ ഫലമോ ജലമോ എന്ന് പറയുന്നത് ഇതെല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് അല്ലെ. അല്ലാതെ ഭഗവാൻ നമ്മള് എന്താ പറയാ ബസ്മതിയുടെ ചോറ് ചോദിച്ചിട്ടില്ല, അതല്ലെങ്കിൽ എന്നിട്ടാണ് പനീറിന്റെ സബ്ജി, അങ്ങനത്തെ വലിയ വലിയ കാര്യങ്ങളൊന്നും ഭഗവാൻ പറഞ്ഞിട്ടില്ല. എന്താ പറഞ്ഞിട്ടുള്ളത്? ഇല എന്ന് പറയുന്നത് തുളസിയല്ല. എല്ലാവരുടെ വീട്ടിലും എന്തുണ്ടാവും? തുളസി ഇല്ലാത്ത വീടുണ്ടാവില്ല. പൂക്കള്, നമ്മളെ പറമ്പില് നമുക്ക് എന്തായാലും പൂക്കൾ ഉണ്ടാവും. പിന്നെ ഫലങ്ങള്, നമുക്ക് പഴം അല്ലെ, ഏറ്റവും ഇതായിട്ട് പറയാം നമ്മളെ വീട്ടിൽ പഴം ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സുകള്. പിന്നെ ജലം, വെള്ളം നമ്മളിൽ ഉണ്ടാവും അല്ലെ. ഈ 4 കാര്യങ്ങൾ ബേസിക് ആയിട്ട് നമുക്ക് ചെയ്യാൻ എല്ലാവർക്കും സാധിക്കും. പക്ഷെ ഇതെങ്ങനെ ചെയ്യണം? സ്നേഹത്തോടും ഭക്തിയോടും കൂടി. അല്ലാതെ നമ്മള് കുറെ വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഭഗവാനിൽ വിശ്വാസമില്ല, നമ്മള് പറഞ്ഞതല്ലേ, ഇപ്പൊ മാതാജി പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ട് കൊടുക്കാന്ന് വിചാരിച്ച അവിടെ എന്താണ്? അത് ഭഗവാൻ സ്വീകരിക്കില്ല. പക്ഷെ നമ്മൾ എങ്ങനെ ചെയ്യണം? സ്നേഹത്തോടെയും ഭക്തിയോടെയും. ആ ഭാവമാണ് നമ്മള് ശബരിയുടെ കഥ അല്ലെ, ശബരിയുടെ കഥ കേട്ടിട്ടുണ്ടാവും. നമ്മളെങ്ങനെയാണ് ശബരി ഓരോ പഴവും കഴിച്ച് അതിന്റെ മധുരണ്ടോ പുളിയാണോ നോക്കിയിട്ട് ഭഗവാന് അത്ര സ്വാദുള്ള പഴം കൊടുക്കാനാണ് ആരാഗ്രഹിച്ചത്? ശബരി ആഗ്രഹിച്ചത്. അപ്പൊ ഓരോ പഴം കഴിച്ചു നോക്കിയിട്ടാ കൊടുത്തത്. ഭഗവാന് നമ്മൾ അങ്ങനെ കൊടുക്കോ? ഇല്ല. പക്ഷെ ആ ശബരിയുടെ ഭാവം, ആ ഭാവത്തിനാണ് പറയുന്നത്. അതുപോലെ തന്നെ പാണ്ഡവരുടെ ആരാണത്? അക്രൂരനോ? അല്ലല്ലോ, ഓർമ്മയുണ്ടോ? ആരാന്ന് അറിയാവോ? ആളുടെ ഭാര്യ എന്ത് കൊടുത്ത? പഴം കഴിക്കാനായിട്ട്. പഴം ഭഗവാനെ കണ്ട ആ സന്തോഷത്തില് പഴം കളഞ്ഞിട്ട് തോലാണ് ഭഗവാന് കൊടുക്കുന്നത്. തോല് കൊടുക്കുമ്പോ എന്താണ്? ആ ഭഗവാൻ അത് സ്വീകരിക്കുകയാണ്. കാരണം ആ ഭക്തിയുടെ ഭാവമാണ് ഭഗവാൻ നോക്കുന്നത് അല്ലെ. ആ അത്രയും നമ്മൾ എന്ത് പറയാ, ഭഗവാന് സ്നേഹത്തോടും ഭക്തിയോടും നമ്മൾ എന്ത് സമർപ്പിച്ചാലും ഭഗവാൻ അത് സ്വീകരിക്കും. അത് ഇലയാവാം, പൂവാകാം, ഫലമാകാം, ജലമാകാം. പക്ഷെ നമ്മളുടെ ആ ഒരു ഭാവം, അതാണ് ഭഗവാൻ നോക്കുന്നത്. നമ്മള് സ്നേഹത്തോടും ഭക്തിയോടും കൂടി ആയിരിക്കണം അത് ഭഗവാന് സമർപ്പിക്കേണ്ടതെന്ന് മാത്രം. യത്കരോഷിയദശ്നാസി യജ്ജുഹോഷീദാസി തത്പുരുഷാമദർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ, എന്ത് ചെയ്യണം? കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. എന്താ പറയണത്? നീ എന്താണോ ചെയ്യുന്നത്, എന്താണോ നിവേദിക്കുന്നത്, എന്താണോ ഭക്ഷിക്കുന്നത്, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ,
നീ എന്ത് ചെയ്യണം? അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. കാരണം നീ ചെയ്യുന്നതല്ല, അതായത് ഒരു സമയത്ത് പോലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഭഗവാനെ ഓർക്കാതിരിക്കാൻ പാടില്ല. ഏതൊരു സെക്കൻഡിലും നമ്മള് ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ട് ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് പറഞ്ഞത്, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ചെയ്യുമ്പോഴും ഭഗവാനെ കുറിച്ച് ഓർത്തിട്ട് ചെയ്യണം എന്ന് പറഞ്ഞു അല്ലെ. പിന്നെ വേറെന്താ പറഞ്ഞത്? എന്ത് ചെയ്യാ, എന്ത് നിവേദിക്ക, എന്ത് ഭക്ഷിക്ക, എന്ത് ദാനം ചെയ്യ. അത് എങ്ങനെ ചെയ്യണം? ഭഗവാന് വേണ്ടിയിട്ട്, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും അപ്പൊ എന്ത് ചെയ്യും? ഭഗവാനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടായിരിക്കും ചെയ്യുക. അതായത് ഒരിക്കലും നമ്മളെ ജീവിതത്തില് ഭഗവാന്റെ സ്മരണ ഇല്ലാണ്ടാവാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്ത് പറയണത്? ഇങ്ങനെ പറഞ്ഞത്. ഏതൊരു സന്ദർഭത്തിലും നമുക്ക് ഭഗവാനെ കുറിച്ച് ഓർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും എന്ത് നിവേദിക്കുക, നമ്മൾ എന്ത് ഭക്ഷിക്കുക, എന്ത് ദാനം ചെയ്യുക, തപശ്ചര്യകൾ അനുഷ്ഠിക്കുക, അപ്പൊ ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ച് സ്മരിച്ചുകൊണ്ട് ചെയ്യുക. അതിനാണ് ഭഗവാൻ ഇത് പറഞ്ഞിരിക്കുന്നത്. സമ്മോഹം സർവഭൂതേഷു നമേ ദ്വേഷ്യാസ്തി ന പ്രിയഃ യേ ഭജന്തി തുമാം ഭക്ത്യാ മയി തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷാപാതവുമില്ല, എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ ഭഗവാൻ ആരോടും അസൂയയില്ല, പക്ഷാപാതമില്ല, എല്ലാവരോടും എങ്ങനെയാണ്? സമഭാവനയാണുള്ളത്. പക്ഷെ എന്നാലും ഭഗവാൻ എന്താ പറയുന്നത്? എന്നെ ഭക്തി പുരസരം സേവിക്കുന്നത് ആരാണോ അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ ഭഗവാനെ ബേസിക്കലി ജനറൽ ആയിട്ട് പറഞ്ഞാൽ ഭഗവാൻ ആരോട് അസൂയില്ല, പക്ഷാപാതവും ഇല്ല, എല്ലാവരെയും സമഭാവനയോടാണ് ഭഗവാൻ കാണുന്നത്. പക്ഷെ എന്നാലും ചെറുതായിട്ട് ഭഗവാൻ എന്തുകൂടെ പറയുന്നുണ്ട്? ഭക്തിയോടെ ഭഗവാൻ ആരാണോ സേവിക്കുന്നത് അവരോട് ചെറിയൊരു സോഫ്റ്റ് കോർണർ ആർക്ക് കൂടുതലുണ്ട്? ഭഗവാനുണ്ട്. കാരണം ഭഗവാൻ അവരുടെ സുഹൃത്തായിരിക്കും, അയാള് ഭഗവാന്റെ സുഹൃത്തുമായിരിക്കും. ഭഗവാന്റെ ഭക്തരുടെ ഹൃദയത്തിലാണ് ആരിയ്ക്കുന്നത്? ഭഗവാൻ ഇരിക്കുന്നത്. ഭഗവാൻ എവിടെ ഇരിക്കുന്നത്? ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത് അല്ലെ. ഒരു ഭക്തന്റെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നതെന്ന് നമുക്ക് പറയാം. അപ്പൊ ഭഗവാൻ ആരോടും അസൂയ, പക്ഷാഭേദം ഒന്നുമില്ല, എല്ലാവരും സമഭാവനയോടെ കാണും. പക്ഷേ എന്നാലും നമുക്കറിയാം എന്താണ്? ഭക്തി പുരസരം ഭഗവാനെ സേവിക്കുന്നവർക്ക് ചെറിയതായിട്ട് ഭഗവാൻ അവരോട് എന്തുണ്ട്? ഒരു സോഫ്റ്റ് കോർണർ ഭഗവാൻ അവരോട് കൂടുതലുണ്ട് നമുക്ക് പറയാം. അപി ചേത് സുദുരാചാരോ ഭജന്തെ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യഗാ വ്യവസിതോ ഹി സഹ. ഒരാൾ അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധുവെന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അപ്പോ ചില വ്യക്തികൾ അല്ലെ, നമ്മൾ എന്താണ്, അത്യന്തം ഹീനമായ ഒരു പ്രവൃത്തി ചെയ്തു പോയി, ദുഷ്കർമ്മം ചെയ്തു, അങ്ങനെ ചെയ്തു പോയി, അതിനുശേഷം നമ്മൾ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടു എന്ന് വിചാരിക്കൂ. അപ്പൊ ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്തു വ്യക്തി ഒരിക്കലും എന്ത് ചെയ്യില്ല? ഹീനമായ പ്രവർത്തികൾ ചെയ്യില്ല. അതിനു മുന്ന് നമ്മൾ അങ്ങനെ ചെയ്തു പോയി ശേഷം നമ്മൾ ഭഗവാന്റെ സേവനത്തിലൊക്കെ വന്നു കഴിഞ്ഞാലും നമ്മൾ ആ വ്യക്തി എന്ത് ചെയ്യണം? സാധുവായിട്ട് കരുതണം. പിന്നെ നമ്മൾ അവരെ കഴിഞ്ഞ കാലങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മൾ പ്രയാസപ്പെടുത്താനായിട്ട് പാടില്ല. കാരണം എന്താണ്? ഭഗവത് സേവനം ചെയ്യുന്നതോട് കൂടി നമ്മൾ ചെയ്ത എല്ലാ പാപഫലങ്ങളും കരിഞ്ഞു പോകാനായിട്ട് സാധിക്കും. അപ്പൊ ആ വ്യക്തി ആരായിട്ട് മാറും? സാധുവായിട്ട് മാറും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വ്യക്തികൾ നമ്മൾ എന്ത് ചെയ്യണം? അവർ ശരിയായി വർത്തിക്കുന്നവരായിരിക്കും. കാരണം ഭഗവത് സേവനം ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? പിന്നെ ഒരിക്കലും ഹീനമായ പ്രവർത്തികൾ ചെയ്യാനായിട്ട് സാധിക്കില്ല. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശാശ്വചാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. ഇവിടെ എന്താ പറയണത്? ഭഗവാൻ പറയാണ്, അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ലെന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ എന്ന് പറയുന്നത്. ഇവിടെ അർജുനനോട് ഭഗവാൻ പറയാണ് എന്ത്? നമേ ഭക്തി പ്രണശ്യതി, എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ലെന്ന് കൗന്ദേയ പ്രതിജാനിഹി, കൗന്ദേയ കുന്തിപുത്ര നീ ഉറപ്പിച്ചു പ്രഖ്യാപിക്കൂ. ഭഗവാൻ അല്ല പറയുന്നത്, ഭഗവാന്റെ ഭക്തനെ കൊണ്ടാണ് പറയിപ്പിക്കുന്നത്. എന്തെന്ന്? നമേ ഭക്ത പ്രണശ്യതി, എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശമില്ല എന്ന്. എന്തുകൊണ്ടാണ് ഭഗവാൻ അർജുനനെ കൊണ്ട് പറയിപ്പിക്കുന്നത്? ഭഗവാൻ എപ്പോഴും ഭഗവാന്റെ വാക്കിനേക്കാളും ഭക്തന്മാരുടെ വാക്കിന് പ്രാധാന്യം കൊടുക്കുന്നവരാണ്. ഭക്തൻ എന്തെങ്കിലും പറഞ്ഞാൽ അത്
അത് പാലിക്കുക എന്നുള്ളത് ആരുടെ ഉത്തരവാദിത്തമാണ്? ഭഗവാന്റെ ഉത്തരവാദിത്തമാണ്. പക്ഷെ ഭഗവാൻ പറയുന്ന വാക്കുകൾ ഭഗവാൻ മാറ്റും, പക്ഷെ ഒരു ഭക്തൻ പറയുന്നത് ഭഗവാൻ ഒരിക്കലും മാറ്റില്ല. അതുകൊണ്ട് ഭഗവാൻ അർജുനനോട് പറയാണ്, നമേ ഭക്തി പ്രണശ്യതി, എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശമില്ല എന്ന് കൗന്ദേയ പ്രതിജാനിഹി, നീ എന്ത് ചെയ്യാ? നീ ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ, എന്റെ ഭക്തൻ ഒരിക്കലും നാശമില്ല. കാരണം ഒരു ഭക്തൻ എന്താണ് പറയുന്നത് അത് ഭഗവാൻ അനുസരിക്കും. അപ്പൊ നമുക്കറിയാം, നാരദ മഹർഷി ശാപം കൊടുത്ത് നമ്മൾ 4-ാമത്തെ അധ്യായത്തിൽ കണ്ടു. ഒരു 2 വൃക്ഷങ്ങളായിട്ട് തീർന്ന ആരുടെ മക്കളായിരുന്നു? കുബേരന്റെ മക്കൾ അല്ലെ. അപ്പൊ ആ നാരദ മഹർഷിയുടെ ശാപം കിട്ടി, അത് പാലിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? വൃന്ദാവനത്തിൽ കൃഷ്ണനായിട്ട് അവതരിച്ചിട്ട് അവർക്ക് ശാപമോക്ഷം കൊടുത്തു. അപ്പൊ ഭക്തൻ എന്ത് പറയുന്നു അത് അതേപടി അനുസരിക്കുന്നതാണ് ആര്? ഭഗവാൻ. ആ ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. ഭക്തന്മാർക്ക് ഭഗവാൻ ഭഗവാൻ എല്ലാം കൊടുക്കും, പക്ഷെ എന്ത് കൊടുക്കില്ല? ഭക്തി കൊടുക്കില്ല. ഭഗവാൻ മോക്ഷം വേണോ? മോക്ഷം തരും. നമുക്ക് സുഖങ്ങൾ വേണോ? ഒക്കെ ഭഗവാൻ തരും. പക്ഷെ ഭക്തി ഭഗവാൻ നോക്കി കൊടുക്കുള്ളൂ. കാരണം എന്താണ്? ഭക്തി കൊണ്ട് ഭഗവാനെ വിലയ്ക്ക് വാങ്ങാനായിട്ട് സാധിക്കും ഒരു ഭക്തന് ഭക്തി കൊണ്ട് ഭഗവാനെ വിലയ്ക്ക് വാങ്ങാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഭക്തി ഭഗവാൻ എല്ലാവർക്കും കൊടുക്കില്ല. ബാക്കി എല്ലാം നമുക്ക് കിട്ടും, ഭക്തി നമുക്ക് പെട്ടെന്ന് കിട്ടില്ല. കാരണം ഭക്തി ഉണ്ടെങ്കിൽ ഭഗവാൻ ആരായി മാറി? ആ ഭക്തന്റെ ദാസനായിട്ട് മാറി. ആ ഭക്തന്റെ വേണ്ട എന്താ പറയാ, ഭക്തന്റെ ദാസനാണ് പിന്നെ ഭഗവാൻ എന്ന് പറയാം. ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുക. അതുകൊണ്ട് ഭക്തി ആർക്കും പെട്ടെന്ന് കിട്ടില്ല നമുക്ക്. മാംഹി പാർത്ഥവ്യപാശ്രിത്യ യേപി സ്യോ പാപയോനയഃ ശ്രീയോ വൈശ്യസ്തഥാ ശൂദ്രാ സേവിയാന്തി പരാം ഗതി. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. അപ്പൊ ഭഗവാനെ ആശ്രയിക്കുന്നവര് ആരായാലും, അധമകുലത്തിൽ പിറന്നവരായിക്കോട്ടെ, സ്ത്രീകളായിക്കോട്ടെ, കച്ചവടക്കാരായിക്കോട്ടെ, ശൂദ്രരായിക്കോട്ടെ, ആരായാലും അവർക്ക് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ അധമകുലത്തിൽ പിറന്നവരാകുമ്പോ എന്താണ്? നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടായിരിക്കും നമ്മൾ അധമകുലത്തിൽ പിറന്നു പോകുന്നവർ അല്ലെ. അങ്ങനെയുള്ളവരായാലും ഇപ്പൊ സ്ത്രീകളായാലും, സ്ത്രീകൾ എങ്ങനെയാണ്? ഇന്നത്തെ കാലത്തെ പോലെയല്ല പണ്ടത്തെ സ്ത്രീകൾ എങ്ങനെയായിരുന്നു? കുടുംബത്തില് കനച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വിദ്യാഭ്യാസവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത് മാത്രല്ല, അവര് മാനസികമായിട്ട് എപ്പോഴും എങ്ങനെയാണ്? ദുർബലകളാണ് സ്ത്രീകൾ. അപ്പോ നമ്മള് ഇപ്പൊ ആത്മീയ സാക്ഷാത്കാരം നേടണമെങ്കിൽ നമുക്ക് എന്താണ്? കുറെ കാര്യങ്ങൾ ആ സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ ചെയ്തു പോകേണ്ടതൊക്കെ ആവശ്യമാണ്. പക്ഷെ സ്ത്രീകൾക്ക് അത് ചെയ്യാനായിട്ട് സാധിക്കണമെന്നില്ല. അതുകൊണ്ട് സ്ത്രീകള്, പിന്നെ കച്ചവടക്കാരും ശൂദ്രരും എന്ന് പറയുന്നത് എന്താണ്? തമോ ഗുണം രജോ ഗുണത്തിലൊക്കെ ഉള്ളവരാണ്. അപ്പൊ ഇവർക്കൊക്കെ എന്താണ്? അവര് ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്ന് പറയാണ്. മന്മനാഭവ മദ്ഭക്തോ മധ്യാജീമാ നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവ ആത്മാനം മത്പരായണ. എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? എന്നിൽ മനസ്സുറപ്പിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നിനക്ക് തീർച്ചയായും എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭഗവാൻ ഇവിടെ എന്താ പറഞ്ഞത്? മന്മനാഭവ മദ്ഭക്തോ മധ്യാജീമാ നമസ്കുരു. എന്താ പറഞ്ഞ? എന്നിൽ മനസ്സുറപ്പിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുക, എന്നെ പ്രണമിക്കുക. എന്നിൽ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നിനക്ക് തീർച്ചയായും എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്ന് ഭഗവാൻ ഇവിടെ തീർത്ത് പറയാണ്. അപ്പൊ എപ്പോഴും ഭഗവാനിൽ മനസ്സുറപ്പിക്കണം, ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാനെ ആരാധിക്കണം, ഭഗവാനെ പ്രണമിക്കണം. അങ്ങനെ ഭഗവാനിൽ പൂർണ്ണമായിട്ട് മുഴുകിയിരുന്നു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് ഭഗവാനോട് ഉറപ്പ് തരാണ്. അപ്പൊ ഈ അധ്യായം എന്ന് പറയുന്നത് എന്താണ്? ഭക്തിയുത സേവനത്തെ കുറിച്ച്. ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. ഭക്തി ഇല്ലാതെ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. നമുക്ക് എന്ത് വേണം? ഭക്തി വേണം. ഭക്തി ഉണ്ടെങ്കിലേ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ എന്ന് പറയണം. അപ്പൊ ഏറ്റവും വിശേഷപ്പെട്ട, ഏറ്റവും രഹസ്യമായിട്ടുള്ള രാജവിദ്യയെ കുറിച്ച്, രാജവിദ്യ അതുപോലെ തന്നെ ഗുഹ്യമായ ജ്ഞാനമാണ് നമുക്ക് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. രാജവിദ്യ, രാജഗുഹ്യ യോഗം, അതായത് ഭക്തിയുടെ സേവനത്തെ കുറിച്ച്, ഭക്തിയെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരാണ്. എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്? എപ്പോഴും മന്മന ഭവ മദ്ഭക്ത മധ്യാജീമാ നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവം ആത്മാനം മത്പരായണ. നമ്മള് ഭഗവാനിൽ മനസ്സുറപ്പിക്കണം, ഭഗവാനെ പ്രണമിക്കുക,
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. കാരണം ഭഗവാൻ എപ്പോഴും ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഇരിക്കുന്നത്. എപ്പോഴും ഭഗവാനിൽ വിശ്വസിച്ചു പോകുന്ന ഭഗവാന്റെ ഭക്തന്മാര്, ഭഗവാൻ ഏറ്റവും പ്രിയമാരോടാണ്? ഭക്തന്മാരോടാണ് എന്ന് നമുക്ക് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ മനസ്സിലാക്കി തരാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗരപ്രമാനന്ദ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ആദ്യം ഒന്ന് ലേറ്റ് ആയി അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ക്വസ്റ്റ്യൻ ആൻസർ എടുക്കാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? എങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല എന്നാണ്. എങ്ങനെയുള്ളവർക്കാ? വിശ്വാസികൾക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുകയില്ല. ആർക്ക്? അവിശ്വാസികൾക്ക്. വിശ്വാസികൾക്ക്, ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. പിന്നത്തെ ഭഗവാന്റെ രണ്ട് ശക്തികൾ ഏതല്ല? ഏതൊക്കെയാണ് ഭഗവാന്റെ രണ്ട് ശക്തി? ഭൗതിക പ്രകൃതി. അത് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചു. ഭൗതിക പ്രകൃതി, അധമശക്തിയും ഉത്കൃഷ്ട ശക്തിയും ഭൗതിക പ്രകൃതിയും ജീവഗണങ്ങളും അല്ലെ. ഈ അധ്യായത്തിൽ ഭഗവാന്റെ ശക്തി അതിനെ കുറിച്ചാ പറഞ്ഞത്? ദൈവിക ശക്തി ഒന്ന്. പിന്നെ ഏതാണ്? അന്തരംഗ ശക്തിയും ബഹിരംഗ ശക്തിയെ കുറിച്ചല്ലേ ഇവിടെ പറഞ്ഞത് നമ്മള്. അന്തരംഗ ശക്തിയാണ് രാധാറാണി, ബഹിരംഗ ശക്തിയാണ് ദുർഗാദേവി. ദുർഗാദേവി ബഹിരംഗ ശക്തി, ഭഗവാന്റെ ബാഹ്യമായ ശക്തി, ബഹിരംഗ ശക്തിയാണ് അത് ദുർഗാദേവി. രണ്ട് ശക്തികളല്ലേ? അതെ. അടുത്തത് 13ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? വ്യാമോഹം ബാധിക്കാത്ത ഭഗവാന്റെ, അതായത് മഹാത്മാക്കള് എങ്ങനെയാണ്? ദൈവിക പ്രകൃതിയെ സുരക്ഷിതരാണ്. ഭഗവാന്റെ മായാമോഹം, എന്താ പറയാ, വ്യാമോഹം ബാധിക്കാത്ത മഹാത്മാക്കള് അല്ലെങ്കിൽ ശുദ്ധഭക്തന്മാരെ സംരക്ഷിക്കുന്നത് ആരാണ്? ദൈവിക പ്രകൃതിയാണ്. അതായത് ഭഗവാന്റെ അന്തരംഗ ശക്തിയാണെന്ന് പറയാണ്. സർവഭൂതങ്ങൾക്കും ആദികാരണവും ഐവീനുമായ പരമപുരുഷനാണ് ഞാനെന്ന് അറിഞ്ഞുകൊണ്ട് അവരെന്ത് ചെയ്യും? ഭക്തിപൂർവ്വം സേവനത്തില് ഏർപ്പെട്ടുകൊണ്ടിരിക്കും. ഭഗവാനെ എങ്ങനെ ആരാധിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത് 14ാമത്തെ ശ്ലോകത്തില്? കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടുകൂടി ആരാധിക്കണം അല്ലെ. സതതം കീർത്തയന്തോമ യദന്തശ്ച നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസത. അപ്പൊ ഭഗവാനെ കീർത്തികൾ ആലപിച്ച് നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ച് ഭഗവാന്റെ മുന്നിൽ പ്രണമിക്കണം, ഭഗവാന്റെ കീർത്തികൾ ആലപിക്കണം. അങ്ങനെ ഭക്തിയോടുകൂടി ഭഗവാൻ ആരാധിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞിരുന്നത്. ഭഗവാനെ പ്രണമിക്കുക, കീർത്തികൾ ആലപിക്കുക, കീർത്തനങ്ങൾ ആലപിക്കുക, ഭഗവാന്റെ മുന്നില് എന്നങ്ങനെ ഭക്തിയോടെ ഭഗവാൻ ആരാധിക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. 22ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? 22 ശ്ലോകം. ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോട് ആരാണോ ഭഗവാനെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ 22ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണത് ഭഗവാൻ? ശ്ലോകം 22. ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട്. അതെ, ഭഗവാന്റെ ദിവ്യരൂപത്തെ ധ്യാനിക്കുന്നവർക്ക്, അതായത് ഭഗവാനില് പ്രേമഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുന്നവർക്ക് ഭഗവാൻ എന്ത് തരും? വിശ്വാസത്തോടെ ഭഗവാനെ നമ്മൾ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടതൊക്കെ ഭഗവാൻ നൽകുകയും ചെയ്യും, നമുക്കുള്ളതൊക്കെ ഭഗവാൻ നിലനിർത്തി തരികയും ചെയ്യും അല്ലെ എന്നാണ് 22ാമത്തെ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പൊ നമുക്ക് എന്തിന്റെ ആവശ്യമില്ല? നമ്മൾ പ്രത്യേകിച്ച് ഒന്നും പറയേണ്ട ആവശ്യമില്ല. പിന്നെ ആവശ്യമില്ല. നമുക്കത് മനസ്സിലായല്ലോ. നമ്മളൊന്നും പ്രത്യേകിച്ച് ഭഗവാനോട് ചോദിക്കേണ്ട പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വേണ്ടതൊക്കെ ഭഗവാൻ അറിയാം, ചെയ്തു തരും. 25ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കുന്നു. അതെ, പിതൃക്കളെ പൂജിക്കുന്നവർ പിതൃക്കളോടൊപ്പം, ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നവർ അവരോടൊപ്പം, ഭഗവാനെ ആരാധിച്ചാൽ ഭഗവാനോടൊപ്പം ജനിക്കുന്നു.
അപ്പൊ നമ്മള് 3 ലോകങ്ങൾ കണ്ടു. നമുക്ക് അതിന്റെ വ്യത്യാസം നമുക്ക് മനസ്സിലായി ഇപ്പൊ അല്ലെ. ഇപ്പൊ നമ്മള് ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ ദേവന്മാരുടെ ലോകത്ത് പോയിട്ട് ജനിക്കും. ഭൂതപ്രേതാദികൾ ആരാധിച്ചു കഴിഞ്ഞാൽ അവരടുത്ത് പോകും. ഭഗവാൻ ആരാധിച്ചു കഴിഞ്ഞാലാണ് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകുക. അപ്പൊ നമ്മള് അവിടെ ആയിരിക്കും ജനിക്കുക. എന്തെല്ലാം ഭഗവാന് സമർപ്പിക്കാന്നാണ് ഭഗവാൻ പറയുന്നത്? സ്നേഹത്തോടും ഭക്തിയോടും കൂടി അർപ്പിക്കുന്നത് എന്തും, ഇലയോ പൂവോ കായോ ഫലമോ ജലമോ. പത്രം, പുഷ്പം, ഫലം, തോയം. പത്രം, പുഷ്പം, ഫലം, തോയം എന്നാ പറഞ്ഞത്. പത്രം, പുഷ്പം, ഫലം, തോയം. ഇല എന്ന് പറയുന്നത് തുളസി ഇലയാണ്. അത് ഭഗവാന് സ്നേഹത്തോടും ഭക്തിയോടും ഭഗവാന് നമ്മൾ സമർപ്പിക്കുന്നത് എന്തും, ഇലയാവാം, പൂവാവാം, ഫലമാകാം, വെള്ളമാകാം, എല്ലാം ഭഗവാൻ സ്വീകരിക്കും. ഒരേ ഒരു കണ്ടീഷനുള്ള അത് ഭക്തിയോടും സ്നേഹത്തോടും ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ആയിരിക്കണം നമ്മളത് സമർപ്പിക്കേണ്ടത്. 27ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ച് പറയുന്നത്? നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്തു ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ട് ചെയ്യാം അല്ലെ. നമ്മളെ ജീവിതത്തില് നമ്മൾ ഒരു സമയം പോലും ഭഗവാനെ കുറിച്ച് ഓർക്കാത്തത് ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് ഭഗവാൻ അത് പറഞ്ഞു തരുന്നത്. നമ്മളെ നിത്യ ജീവിതത്തില് നമ്മൾ ഭഗവാനെ ഓർക്കാത്ത ഒരു സമയം പോലും ഉണ്ടാവാതിരിക്കാൻ അല്ലെ. അല്ലാണ്ട് ഭഗവാൻ ഇതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഭഗവാൻ ഇപ്പൊ നമ്മൾ വെള്ളം കൊടുത്തിട്ടോ ഭഗവാന് നമ്മൾ ഭക്ഷണം കൊടുത്തിട്ടോ വേണോ? ഭഗവാന് വേണ്ട. പക്ഷെ എന്തിനാണ് ഭഗവാൻ ഇതൊക്കെ പറയുന്നത്? നമുക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇതൊക്കെ പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ ജീവിതത്തില് ഒരു സമയം ഉണ്ടാവാൻ പാടില്ല ഭഗവാനെ കുറിച്ച് ഓർക്കാത്ത. അതിനാണ് ഭഗവാൻ പറയുന്നത് ചെയ്യുന്നതെന്തും എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യാനായിട്ട്, എന്നെ സ്മരിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് പറയുന്നത്. ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ എങ്ങനെ ആരാധിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്? എങ്ങനെ ആരാധിക്കണം എന്നാ പറയുന്നത്? ഭക്തിപൂർവം ഭഗവാനെ എങ്ങനെ ആരാധിക്കണം ഭഗവാനെ? അതായത് ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നതുകൊണ്ട് നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കും. 34ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, മന്മന ഭവമത്ഭക്ത മത്യാജീവ നമസ്കരു മാമേ വഴി ദൈവം ആത്മാനം മത്പരായണ എന്നാണ് പറയുന്നത്. 34 പറയുന്നു. ഇനി രാജ്യവിദ്യ രാജഗുഹ്യ യോഗം എന്നതുകൊണ്ട് എന്താ നമ്മൾ അർത്ഥമാക്കുന്നത്? വിദ്യകളുടെ രാജാവ്. അതായത് ആരാണ് വിദ്യകളുടെ രാജാവ്?